Hare Hare Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram Ram Hare Hare Krishna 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 Hare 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 Ram ലൈവ് വന്നില്ലേ? ഹരേ കൃഷ്ണ. Ram Hare വന്നു. ഹരേ കൃഷ്ണ. ക്ലാസ് കേട്ടോ. ശ്രീരാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമഃ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 20ാമത്തെ ശ്ലോകത്തിലാണ് എത്തി നിന്നിരുന്നത് അല്ലെ? ഹരേ കൃഷ്ണ. എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 20ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? പറഞ്ഞു ഭഗവാൻ കൃഷ്ണനും നിത്യസുഹൃത്തായ അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ശരിക്കും നീതിവാദങ്ങൾ കൊണ്ട് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് അവർ യുദ്ധം ചെയ്തത്. അപ്പൊ എന്താണ് ഇവിടെ അർത്ഥാക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് സാധാരണ പറയുമ്പോഴേ നമ്മള് യുദ്ധം ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇപ്പൊ നമ്മളുടെ മുമ്പില് ഒരു ഭ്രാന്ത് ഉള്ള ഒരാളെ നിൽക്കും, അതായത് ബുദ്ധി സ്ഥിരതയില്ലാത്ത ഒരാൾ നമ്മുടെ മുമ്പിൽ നിന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ നേരെ കത്തിയും കൊണ്ടുവരികയാണെന്ന് വെച്ചോളൂ. ഓക്കെ, അപ്പൊ നമ്മളോട് എന്താ പഠിപ്പിച്ചിട്ടുള്ളത്? ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ല, അതായത് അവരോട് സമാധാനപൂർവ്വം പെരുമാറണം എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു സന്ദർഭത്തില് നമ്മൾ അയാളോട് പറയുകയാണ് അങ്ങനെ കത്തികൊണ്ട് കുത്താനൊന്നും പാടില്ല, അതൊക്കെ തെറ്റാണ്, നിങ്ങൾക്ക് പാപം വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവോ? മനസ്സിലാവില്ല. അപ്പൊ നമ്മളെ കുത്താൻ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചാക്രമിക്കേണ്ടി വരും അല്ലെ? അയാളുടെ കത്തി പിടിച്ചു മാറ്റേണ്ടി വരും, അയാളെ തട്ടി താഴെ വീഴ്ത്തേണ്ടി വരും അല്ലെ? ഉറപ്പല്ലേ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ എല്ലാ സന്ദർഭങ്ങളിലും അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ കൃഷ്ണനും യുധിഷ്ഠിരനും ഒരുപാട് പാണ്ഡവർ ശ്രമിച്ചു എന്തെന്ന് ഈ ദുര്യോധനനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താണ്? ഒരു രാജ്യമെങ്കിലും മതി, അതല്ലെങ്കിൽ 5 ഗ്രാമങ്ങൾ മതി, അല്ലാതെങ്കിൽ അവർക്ക് താമസിക്കാനായിട്ട് ഒരു ചെറിയ വീട് പോലും മതി എന്നുള്ള ലെവലിലേക്ക് വരെ ആര് പോയി? ദൂത് പോയി കഴിഞ്ഞിട്ട് കൃഷ്ണൻ പറയേണ്ടായി അല്ലേ ദുര്യോധനന്റെ അടുത്ത്. ഇതൊക്കെ കഴിഞ്ഞിട്ടും ദുര്യോധനൻ എന്താ പറഞ്ഞത്? ഒരു മൊട്ടു സൂചിക്ക് പോലുള്ള സ്ഥലം കൊടുക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ മനോഭാവമുള്ള ആൾക്കാരെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നീതി കൊണ്ടോ ഉപദേശങ്ങൾ കൊണ്ടോ സാധ്യമല്ല. അപ്പൊ എന്താ പറയാ, അതായത് ഏത് രീതിയിലാണോ അവർക്ക് മനസ്സിലാവുന്നത് ആ രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ്? യുദ്ധം അല്ലാണ്ട് വേറെ വഴിയില്ല, യുദ്ധം മാത്രമാണ് അവർക്ക് മനസ്സിലാവുള്ളൂ. കാരണം എന്ത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാത്ത ആൾക്കാരുടെ അടുത്ത് എന്താണ്? നല്ല ഉപദേശങ്ങൾ കൊണ്ട് കാര്യമില്ല. ഒരു പാമ്പ് കടിക്കാൻ വരുമ്പോ പാമ്പിനെ ഉപദ്രവിക്കരുതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളാണ് മരിക്കുക അല്ലെ? അപ്പൊ അതിനെ കൊല്ലന് വേണ്ടി വരും അപ്പൊ ചില സമയങ്ങളിൽ. അപ്പൊ അതായത് എല്ലാത്തിനും ഒരു അവസാന വാക്കല്ല, അതായത് കൊല്ലാൻ പാടില്ല അല്ലെങ്കിൽ ഉപദ്രവിക്കരുത് എന്നുള്ളതൊന്നും അവസാന വാക്കുകളല്ല. വിവേചന ബുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ ആ സന്ദർഭത്തില് ഒരു ഡിസിഷൻ എടുക്കാൻ നമുക്ക് പറ്റണം എന്നുള്ളതാണ്. എല്ലാം തെറ്റുമാണ്, എല്ലാം ശരിയുമാണ്. ഒരു കാര്യത്തിന് പൂർണ്ണമായും തെറ്റെന്ന് എപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല. അതായത് കത്തി എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, പക്ഷെ ഒരു ഡോക്ടർക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്ത് ഒരു രോഗിയെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കത്തി എടുക്കണോ വേണ്ടയോ?
കുത്തിയെടുക്കണം. വേണം, വേറെ വഴിയില്ല അല്ലേ? അപ്പൊ കത്തിയെടുക്കാൻ പാടില്ല, വേറെ ആളുടെ മേലെ കത്തി കൊണ്ട് തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൂൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുവോ? ഇല്ല. അപ്പൊ നമ്മൾക്ക് സന്ദർഭം അനുസരിച്ചാണ് ഒരു കാര്യം ശരിയാവുന്നത്, ഒരു കാര്യം തെറ്റാവുന്നത്. അത് നമ്മൾക്ക് മനസ്സിലാവണം. അതാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ടാണ് യുദ്ധം ചെയ്യേണ്ടി വന്നത് എന്നുള്ളത്. അതായത് മുമ്പിലത്തെ ആൾക്കാരുടെ ലെവലിനനുസരിച്ച് വേണം നമ്മുടെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. യദ് യദ് ആചരതി ശ്രേഷ്ഠ തത്തത് ഏവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകാസ്തത് അനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യദ് യദ് ആചരതി ശ്രേഷ്ഠ. ഇനി അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അടുത്ത പോയിന്റ് ആയിട്ട് ഇവിടെ പറയുന്നത്. എന്താണ്? ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്ത് ചെയ്താലും അത് അനുകരിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മൾക്കറിയാം ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ? സ്പോർട്സ് സ്റ്റാർസ് ഒക്കെ ഉണ്ടാവും. നമ്മള് ഒരു ക്രിക്കറ്റിലാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറോ അങ്ങനെ ഒരുപാട് പേരുണ്ടാവും അല്ലെ? അങ്ങനെ അവരെ അനുകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരെ ഫോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് അല്ലെ? അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ അവരെ അനുകരിക്കുന്നവരുണ്ടാവും. റൊണാൾഡോ, അങ്ങനെ അവരെ അനുകരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവർക്ക് ശരിയാവും. കാരണം അവര് ഏത് തരത്തിലുള്ള ഡ്രസ്സാണോ യൂസ് ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള ഹെയർ കട്ടാണോ യൂസ് ചെയ്യുന്നത്, ഭൗതികമായിട്ട് അതിനെയൊക്കെ അനുകരിക്കുന്ന ആൾക്കാരുണ്ട്. അത് പോട്ടെ, നമ്മൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫിലിം സ്റ്റാർസ് അവരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവരെമാരത്തെ ഹെയർ സ്റ്റൈൽ വേണം, അവരെമാരത്തെ ഡ്രസ്സ് വേണം, അവരെമാരത്തെ ആഭരണങ്ങൾ വേണം എന്ന് പറഞ്ഞിട്ട് അതിന് പിന്നിൽ നടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് അല്ലെ? അപ്പൊ നമ്മൾക്ക് ഒരുമാതിരി ഫേമസ് ആയിട്ടുള്ള ആൾക്കാര്, ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാരെ അനുകരിക്കാനായിട്ട് എപ്പോഴും ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിന് ഉദാഹരണമായിട്ട് നമ്മൾക്ക് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഒരു ആട് പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു കൂട്ടമായിട്ട്, ചെമ്മരിയാട് എസ്പെഷ്യലി കണ്ടിട്ടുണ്ടോ? കൂട്ടമായിട്ടാണ് ഉണ്ടാവുക. ആദ്യത്തെ ആട് എവിടേക്ക് പോകണോ അതിന് പിന്നാലെ ഇവർ പോയോണ്ടിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ താറാവിനെയൊക്കെ എങ്ങനെ കൊണ്ടുപോവുക? കൂട്ടമായിട്ടാണ് ഉണ്ടാവുക. ആദ്യത്തെ താറാവ് പോണ അതിന്റെ പിന്നാലെ ബാക്കിയുള്ളവരിങ്ങനെ പോയോണ്ടിരിക്കുക ഉണ്ടാവും അല്ലെ? അപ്പൊ ആദ്യത്തെ താറാവിന്റെ അല്ലെങ്കിൽ ആദ്യത്തെ ആ ആട് പോകുന്നതിന്റെ അനുസരിച്ചാണ് പിന്നെയുള്ള എല്ലാവരും അനുസരിക്കുന്നത്. അപ്പൊ അതൊരു കുഴിയിലാണ് ചാടുന്നതെന്നുണ്ടെങ്കിൽ പിന്നിലത്തെ ആടുകളും കുഴിയിൽ ചാടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആദ്യം പോണ ആളുടെ റെസ്പോൺസിബിലിറ്റി വളരെ കൂടുതലാണ് അല്ലെ? ഹരേ കൃഷ്ണ. ശരിയാണ്. അല്ലേ? ആദ്യം പോണ ആൾക്ക് അത്രയും റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവര് കറക്റ്റ് ആയിട്ട് പോയാലാണ് പിന്നിലത്തെ ആൾക്കാരൊക്കെ കറക്റ്റ് ആയിട്ട് പോവുള്ളൂ. അതുപോലെ തന്നെയാണ് ഒരു രാജാവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ആൾ എന്ന് പറയുന്നത്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആവട്ടെ, ഒരു പ്രസിഡന്റ് ആവട്ടെ, അവർക്ക് അത്രയും വലിയ റെസ്പോൺസിബിലിറ്റി ആണ്. കാരണം അവരെ നോക്കിക്കൊണ്ടാണ് ഫുൾ രാജ്യം പോയോണ്ടിരിക്കുന്നത്. അവരുടെ ഡിസിഷൻ അനുസരിച്ചാണ് ആ രാജ്യത്തിന്റെ പുരോഗതി വരുന്നത് അല്ലെങ്കിൽ അധോഗതി വരുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഒരു ഗുരു എന്ന് പറയുന്നത്, ഒരു ടീച്ചർ എന്ന് പറയുന്നത്. കാരണം അവരെന്താണോ പഠിപ്പിക്കുന്നത് അതാണ് അടുത്ത ജനറേഷൻ ഫോളോ ചെയ്യാൻ പോകുന്നത് അല്ലെ? അതുപോലെ തന്നെയാണ് ഒരു അച്ഛൻ എന്ന് പറയുന്നത്, അച്ഛനായാലും അമ്മയായാലും. കാരണം അവരെന്ത് ചെയ്യുന്നു, അവരെന്ത് കാണിച്ചു കൊടുക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് അടുത്ത ജനറേഷൻ വരിക. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഇപ്പൊ അതായത് വല്ലാതെ കുടിക്കുന്ന ഒരാള് ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, അച്ഛൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 99% അവരെ മക്കളും അതേ ലെവലിലാണ് വരിക. 1% ആണ് അതിനോട് വിരോധം തോന്നിയിട്ട് എന്റെ അമ്മയൊക്കെ ഉപദ്രവിക്കുകയാണ്, ഇത് നമുക്ക് സഹിക്കാൻ പറ്റില്ല, ഈ ഒരു സ്വഭാവം എനിക്ക് വരരുതെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവുക. പക്ഷെ 99% കുടിക്കുന്ന ആൾക്കാരോ വലിക്കുന്ന ആൾക്കാരോ സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാരോ ഉണ്ടെങ്കിൽ അവരുടെ മക്കളും അത് ഫോളോ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ പറ്റുക. അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ എന്താണോ കണ്ടു പഴകുന്നത് ആ ശീലങ്ങളാണ് നമ്മൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആരാണോ നയിക്കുന്നത് അവർക്ക് റെസ്പോൺസിബിലിറ്റി വളരെ കൂടുതലാണ്. ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് ഗുരു വേണ്ടും വിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണം എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിനെ ആചാര്യൻ എന്ന് ഉത്തമ ഗുരു എന്ന് പറയാം. അപ്പൊ ഒരു ഉത്തമ ഗുരു എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ നമ്മൾ എന്താണോ പ്രാക്ടീസ് ചെയ്യുന്നത് അതാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഞാൻ പറയാണ് 16 റൗണ്ട് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം എന്ന് നിങ്ങളോട് ഉപദേശിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു ഗുരുവായിട്ട് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്നുണ്ടാവണം. 16 റൗണ്ട് മുടങ്ങാതെ ശ്രദ്ധയോടുകൂടി ഞാൻ ജപിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് പറയാൻ അധികാരമുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണോ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നത് അതാണ് ഒരു ഗുരു മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾക്കറിയാലേ, ശ്രീനാരായണ ഗുരു അവരെ കഥ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ ബുദ്ധന്റെ പേരിലും അത് പറയാറുണ്ട്. ഒരു അമ്മ വന്നു കഴിഞ്ഞിട്ട് കുട്ടിയെ ശർക്കര കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പല്ല് മുഴുവൻ കേടുവരികയാണ് കുട്ടിയുടെ. അത് കാരണം എന്ത് പറഞ്ഞാൽ കേൾക്കില്ല. അപ്പൊ അങ്ങ് പറഞ്ഞാൽ കേൾക്കും, അത് കാരണം കൂടെ ഒന്ന് ഉപദേശിക്കൂ എന്ന് പറയുമ്പോ അവരെന്താ പറയുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരൂ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മ കുട്ടിയും കൂടെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരും. അത് കഴിഞ്ഞ് ഉപദേശിക്കും. ഉപദേശിച്ചൊക്കെ മനസ്സിലാക്കി കൊടുത്ത് ആ കുട്ടി ഇനി കഴിക്കില്ല എന്നുള്ളതൊക്കെ സമ്മതിച്ച് വന്ന് അവിടെ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവും. അത് കഴിഞ്ഞിട്ട് ഗുരുവിനോട് നന്ദി പറയാൻ വരികയാണ്.
അപ്പൊ എന്നിട്ട് ചോദിക്കും. അപ്പൊ പക്ഷെ എന്നാലും എനിക്കൊരു ഡൗട്ട് ഉണ്ട്, എന്താണ് ഞങ്ങൾ ആദ്യത്തെ തവണ വന്നു കഴിഞ്ഞപ്പോൾ അത് ഉപദേശിക്കാഞ്ഞത്? അപ്പൊ ഉപദേശിച്ചാൽ ഇത് തന്നെയല്ലേ ഫലം ഉണ്ടാവുകയെന്ന്. അപ്പോഴാണ് അവർ പറയുന്നത്, ഞാനും കഴിക്കാറുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു തെറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് വേറൊരാളോട് ഉപദേശിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പൊ ആദ്യം ഞാനത് നിർത്തണം. അത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരാഴ്ച സമയം ഞാൻ ചോദിച്ചത് എന്ന് പറയാണ്. അതാണ് ഒരു ഉത്തമ ഗുരു എന്ന് പറയുന്നത്. അവരെപ്പോഴും പ്രാക്ടിക്കൽ ആയിട്ട് മറ്റുള്ളവർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുക, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, എല്ലാം ഭഗവാന്റെ കീഴിലാണ് അല്ലെ. ഈ 3 പ്രപഞ്ചങ്ങളും ഭഗവാന്റെ കീഴിലുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ നമ്മൾ പറഞ്ഞു, ഈ പ്രപഞ്ച സൃഷ്ടി തന്നെ വരുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഒരു നോട്ടത്തിൽ നിന്നാണ്. ജസ്റ്റ് ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് വെറുതെ നോക്കുമ്പോഴാണ് ഈ പ്രകൃതി മുഴുവൻ സൃഷ്ടിക്കപ്പെടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും ഗ്രഹങ്ങളും ഗാലക്സികൾ നമ്മൾ പറയുന്നത് നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? നമ്മൾക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു കുക്കിങ്ങിന് തന്നെ നമ്മൾ എത്ര ശ്രദ്ധ കൊടുത്ത് 1 മണിക്കൂറോ 1.5 മണിക്കൂറോ നിന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ്? ജസ്റ്റ് ഒരു ഗ്ലാൻസിൽ ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കുകയാണ്. അങ്ങനത്തെ ഭഗവാനാണ്. അത് ശരിക്കും ഭഗവാന് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. അതുപോലെ തന്നെ ഭഗവാന്റെ സൃഷ്ടികളിലുള്ള ദേവതമാരാണ് ഈ ഭൗതിക ഈ പ്രപഞ്ചങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് അല്ലെ. അത് അവർ നോക്കിക്കോളും. അവര് ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. എപ്പോഴെങ്കിലും സൂര്യൻ ഉദിക്കാണ്ടിരുന്നിട്ടുണ്ടോ? നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതുപോലെ ചന്ദ്രൻ രാത്രി വരികയാണെങ്കിൽ വരും, അമാവാസ്യയാണെങ്കിൽ വരുന്നില്ല. ഇതെല്ലാം ഒരേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് തന്നെയാണ് എല്ലാവരും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളാണ് ഈ ഭൗതിക പ്രകൃതിയില് എല്ലാം മനുഷ്യരാണ് എസ്പെഷ്യലി വന്നു കഴിഞ്ഞിട്ട് എന്താണ് എല്ലാം തെറ്റിച്ചുകൊണ്ട് എന്താ ആവശ്യമില്ലാത്തതെല്ലാം നമ്മൾ ശേഖരിച്ചു കൂട്ടി നമ്മൾ കൂടുതൽ ദുഃഖത്തിലേക്ക് നമ്മൾ വഴുതി പോകുന്നത്. പക്ഷെ ഈ പ്രപഞ്ച നിയമങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് എല്ലാം ഒരേപോലെ ഒരു ചിട്ടയോട് കൂടിയിട്ട് പോകുന്നതാണ്. അപ്പൊ ഭഗവാന് പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല സത്യം പറഞ്ഞാല്. പക്ഷേ എന്നാലും ഭഗവാൻ ഒരു അവതാരം എടുത്തു വരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ദുഷ്ടരായവരെ നിഗ്രഹിക്കാനും ഭക്തന്മാരെ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് ഭഗവാൻ വരുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ വരുമ്പോ ഓരോ ഇതിലും വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ശ്രീരാമദേവനെ ഓർത്തു നോക്കൂ. എന്തായാലും സീതയെ എന്താണ് കാട്ടിൽ ഉപേക്ഷിച്ചു അല്ലെ, ഇവിടെ കൊണ്ടുവരും. എന്തുകൊണ്ടാണ് ഉപേക്ഷിക്കാൻ കാരണം? ഭഗവാനെ അറിയില്ലേ സീത തെറ്റ് ചെയ്തിട്ടില്ല എന്ന്? ഭഗവാന് പൂർണ്ണ വിശ്വാസമുള്ളതാണ്. ഒരിക്കലും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? അത് എന്താണെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്ത സ്ത്രീകളെ ആണെന്നുണ്ടെങ്കിലും അവരുടെ ഭർത്താക്കന്മാര് വെക്കുക എന്നുള്ള മാതിരി അങ്ങനത്തെ ഒരു രീതി വരും. അത് മനസ്സിലാവണ്ടേ? എന്താണ് ശ്രീരാമദേവി ഭഗവാൻ അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും ചെയ്തുകൂടെ എന്നുള്ളൊരു ചോദ്യമാണ്. അവർക്ക് തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള വിവേചനബുദ്ധി അവർക്ക് കുറവാണ്. ഭഗവാൻ അറിയാം. എന്നാലും അവരുടെ ലെവലിൽ നിന്നുകൊണ്ടാണ് ആ ഓരോ ഇത്, അതായത് നമ്മളൊരു മാതൃകയാണ്, എന്നെ കണ്ടിട്ട് വേണം മറ്റുള്ളവരെ അനുകരിക്കുന്നത്. അപ്പോൾ ഞാൻ അത്രയും കെയർഫുൾ ആയിട്ട് വേണം എല്ലാവർക്കും നല്ലത് എന്ന് തോന്നുന്ന ഒരു തീരുമാനമായിരിക്കണം എടുക്കുന്നത്. എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് എന്റെ ഭാര്യ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ആ രാജ്യത്തിന്റെ ഇഷ്ടങ്ങളെ മാറ്റി വെക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അത്തരം ഒരു തീരുമാനം ഭഗവാൻ എടുത്തത് അല്ലെ. നമ്മൾക്കും അറിയാം സീതാദേവി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ് അല്ലെ. സ്വയം ദേവിയായ ആൾക്കാർക്ക് തെറ്റ് പറ്റില്ല എന്ന് നമ്മൾക്ക് അറിയാം. പക്ഷെ ആ വിവരം എന്തുണ്ടാവണമെന്നില്ല, അവിടെയുള്ള ജനങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ ആ ജനങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു തീരുമാനമാണ് അവിടെ ശ്രീരാമദേവൻ എടുത്തത്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും ഒരു മാതൃകയാണ്. അതുപോലെ തന്നെ ഭഗവാൻ അവതാരിയാണ്. കൃഷ്ണ അവതാരത്തില് എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്വയം വന്നിരിക്കുകയാണ്, മറ്റുള്ള അവതാരങ്ങൾ മാതിരിയല്ല. അപ്പൊ അവതാരിയായിട്ട് സ്വയം വന്നിരിക്കുമ്പോൾ ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ? ഭഗവാനിൽ നിന്നാണ് എല്ലാവർക്കും ജ്ഞാനം വന്നിട്ടുള്ളത്. ഭഗവാനെ പോലെ അറിവുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല. കാരണം എല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്, എല്ലാ അറിവും ഉള്ളത് ഭഗവാനാണ് അല്ലെ. അപ്പൊ എന്നിട്ടും എന്ത് ചെയ്തു? സാന്ദീപനി മുനിയുടെ അടുത്ത് പോയിട്ട് ശിഷ്യത്വം സ്വീകരിച്ചു. അപ്പോഴാണ് സുധാമാവൊക്കെ കൂടെ വരുന്നത് അല്ലെ. അപ്പൊ നമ്മൾക്ക് അതുപോലെ തന്നെ അച്ഛനും അമ്മയും ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ സൃഷ്ടികളാണ്. യശോദാമ എന്ന് പറയുന്നത്, നന്ദഗോപർ എന്ന് പറയുന്നതും. പക്ഷെ യശോദാമ വടിയെടുക്കുമ്പോ എന്താണ് പറയുന്നത്? അയ്യോ എനിക്ക് പേടിയാവുന്നെന്ന് പറഞ്ഞ് കരയുകയാണ് ചെയ്യുന്നത് അല്ലെ ഭഗവാൻ. അപ്പൊ ആ അമ്മയ്ക്ക് ഒരു കുട്ടിയായിട്ട് നിന്ന് കൊടുക്കുകയാണ്. അതുപോലെ നന്ദബാബു വന്നു കഴിഞ്ഞിട്ട് ചെരുപ്പ് എടുത്തിട്ട് വരൂ എന്ന് പറയുമ്പോൾ തലയിൽ ചെരുപ്പ് ചുമന്ന് കൊണ്ടു കൊടുക്കുന്നുണ്ട്. എന്നാലോചിക്കൂ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ എപ്പോഴും ഭഗവാൻ എന്താണ് കാണുന്നത്? എന്താണോ ഒരു അവതാരത്തിന്റെ ലക്ഷ്യം അതിന് അനുസരിച്ച മാതിരി മറ്റുള്ളവർക്ക് മാതൃക കാണിക്കാനായിട്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് പഠിപ്പിച്ചു തരാണ് ഭഗവാന്റെ ജീവിതത്തിലൂടെ.
അതുപോലെ ഡിറ്റാച്ച്മെന്റ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വൃന്ദാവനത്തില് ഉണ്ടായിരുന്നപ്പോൾ വൃന്ദാവനത്തിലെ ഒരു ഗോപകുമാരനായിട്ടാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ദ്വാരകയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എന്താണ് കഴിഞ്ഞതിനെ കുറിച്ച് കരഞ്ഞുകൊണ്ടാണോ ഭഗവാൻ ഇരുന്നിരുന്നത്? അല്ല. എവിടെ നമ്മൾ എന്ത് റിലേഷൻ ആണെന്നുണ്ടെങ്കിലും എത്രത്തോളം നമ്മളെ അടുപ്പിക്കണം, എത്രത്തോളം നമ്മൾ വിട്ടുകൊടുക്കേണ്ട സമയത്ത് വിട്ടുകൊടുക്കണം എന്നുള്ളത് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ മുഴുകരുത് എന്നുള്ളത് ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ എടുത്തു കഴിഞ്ഞാലും നമ്മളെ കാണിച്ചു തരും ഭഗവാൻ. അങ്ങനെ അതാണ് പറയുന്നത്. അപ്പൊ എനിക്ക് വിധിക്കപ്പെട്ട കർമ്മം ഒന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ പഠിപ്പിക്കാനായിട്ട്. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ എന്നിരിക്കലും വേദശാസനങ്ങളെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും അദ്ദേഹം ചെയ്യാറില്ല. അതാണ് എന്തിനാണ്? നമ്മൾക്ക് മാതൃകയായിട്ടാണ് ഭഗവാൻ വരുന്നത്. നമ്മളെ ഭക്തന്മാരാക്കാനായിട്ട്, നമ്മളെ തിരിച്ച് ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ അതിനെങ്ങനെ ഒരു ഭക്തനായിരിക്കണം, ഒരു ഭക്തൻ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് നമ്മളെ ഭഗവാൻ പഠിപ്പിക്കുന്നത്. യദീഹ്യഹം ന വർത്തേയം ജാതുകർമ്മണ്യ തന്ത്രിതഃ മമ വർത്തമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നു എങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. ഇതാണ് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ജനങ്ങളും വിചാരിക്കും ഇനി ഞങ്ങൾക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങളൊന്നും ചെയ്യണ്ട. അതാണ് യദ്യദാചരതി ശ്രേഷ്ഠ. അത് എന്താണോ നമ്മളെ നയിക്കുന്ന ആൾക്കാർ ചെയ്യുന്നത് അത് ഫോളോ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ നോക്കൂ, ടെററിസ്റ്റ്, ഇപ്പൊ നമ്മൾക്ക് പാകിസ്ഥാനിലൊക്കെ നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അവിടെ ഒരുപാട് യുദ്ധങ്ങൾ എന്താണ് അക്രമ ഗ്രൂപ്പുകളുണ്ട്. അതെല്ലാം എന്തുകൊണ്ടാണ് അവിടെ ഇത്ര കോമൺ ആവുന്നത്? നമ്മൾ എന്താണോ ഒരു ഗ്രൂപ്പ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാവുമ്പോൾ അതിനെ അനുകരിക്കുകയാണ് അടുത്ത തലമുറ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരിക്കലും ഇല്ലാതാവുന്നില്ല, അത് കൂടിക്കൂടിയാണ് വരുന്നത്. നമ്മൾക്ക് കണ്ടാൽ അറിയുന്നുണ്ട് അല്ലെ. ഇപ്പോ അക്രമങ്ങൾ കൂടുകയാണ്, വഞ്ചനകൾ കൂടുകയാണ്, ആരെയും കൊല്ലാൻ ഭയമില്ലാതാവുകയാണ്. അപ്പൊ എന്താണോ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നമ്മളും ചെയ്യാൻ ശ്രമിക്കുന്നത്. അതാണ് ഇപ്പൊ ഭഗവത്ഗീത ക്ലാസ്സിൽ ഇവിടെ 30 പേര് വന്നിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ 30 പേര് എന്തുകൊണ്ടാണ് വരുന്നത്? ഈ ഒരു സമയത്ത് എല്ലാവരും വന്നിരിക്കുകയാണ്. ഒരാളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിണ്ടാവില്ല. ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് അല്ലെ. അപ്പൊ നാളെയും ഈ സമയത്ത് നമുക്ക് ഇത് കേൾക്കണം തോന്നും. ഇതേ സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യമാണ് ഇവിടെ പഠിപ്പിക്കണേ ഒരു ഗ്രൂപ്പായിട്ടെന്നുണ്ടെങ്കിൽ അതിന് ആകർഷിതരായിട്ടും ഒരുപാട് ആൾക്കാർ വന്നിരിക്കും. അതാണ് ഗ്രൂപ്പിസം എന്ന് പറയുന്നത്. അതാണ് എന്താണോ നമ്മൾക്ക് കാണിച്ചു കൊടുക്കുന്നത് അത് ചെയ്യാനായിട്ട് തയ്യാറായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് എന്താണ്? എപ്പോഴും മാതൃകയാവണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഓരോരുത്തരും നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും എന്താണ് ആലോചിക്കേണ്ടത്? മറ്റുള്ളവർ ഈ പ്രവൃത്തിയെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ള ഒരു നോക്കത്തോട് കൂടിയിട്ട്, ആ ഒരു ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യാൻ എന്നുള്ളത് ഭഗവാൻ പഠിപ്പിക്കുകയാണ് നമ്മളെ. തന്റെ അവതാരം തന്നെ ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയാകയാൽ അദ്ദേഹം ആ നിബന്ധനകൾ അനുസരിച്ചു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവോത്കൃഷ്ടമായ ആധികാരിത്വമോർത്ത് സാധാരണ ജനങ്ങളെല്ലാം അവിടുത്തെ പിന്തുടരും. അതാണ് പറയുന്നത്. കണ്ടോ? ഇപ്പൊ ഭഗവാൻ എന്താണ് കാണിച്ചു തരുന്നത്? ആ നിബന്ധനകൾ അനുസരിക്കുന്നു അല്ലെ. എന്തിനു വേണ്ടിയിട്ട്? ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കുവാനായിട്ട്. അതല്ല വേറൊരു രീതിയിലാണ് ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തന്നെന്നുണ്ടെങ്കിലോ ആ അക്രമവാസനകളായിരിക്കും നമ്മൾ പിന്തുടരുക. ഇപ്പൊ രാവണന്റെ മാതിരിയാണ് ഭഗവാൻ പെരുമാറിയിരുന്നുണ്ടെങ്കിൽ രാവണന്റെ സ്വഭാവമായിരിക്കും നമ്മൾ കാണിക്കുക അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. ഉസീദേയുരീമേ ലോകാൻ ന കുര്യാം കർമ്മ ചേതസം സങ്കരസ്യ ച കർത്താസ്യാം അബുകന്യാമി മാ പ്രജാഹ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പൊ ഇത് എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഭഗവാന്റെ കർത്തവ്യം എന്തായിരുന്നു? കൃഷ്ണാവതാരത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഹരേ കൃഷ്ണ. കൃഷ്ണാവതാരത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ധർമ്മം രക്ഷിക്കുക. ധർമ്മം രക്ഷിക്കുക എന്നുള്ളതിനേക്കാളും കൂടുതൽ ഒരു ജനപ്പെരുപ്പം ഒരു കാരണമായിരുന്നു അല്ലെ. ഭൂമിയുടെ ഭാരം വളരെ കൂടി എന്നുള്ളത് ഒരു കാരണമായിരുന്നില്ലേ? അതിനു വേണ്ടിയിട്ടല്ലേ ബ്രഹ്മദേവന്റെ അടുത്ത് പോയിട്ട് ഭൂമിദേവി അതാവുന്നത് അസുര സ്വഭാവമുള്ള ഒരുപാട് ആൾക്കാർ കൂടിയണു, ഭൂമിയുടെ ഭാരം കൂടിയണു, ഈ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭൂമി ദേവി പോയിട്ട് റിക്വസ്റ്റ് ചെയ്യാണ് ബ്രഹ്മദേവന്റെ അടുത്ത്. എന്നിട്ട് ബ്രഹ്മദേവനും മഹാദേവനും ഒക്കെ കൂടിയിട്ടാണ് ഇവിടെ പോയിട്ട് പറയുന്നത്, അവിടെ ശേരദ്വീപിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ ആ കർത്തവ്യം ചെയ്യുന്നില്ല. ഭഗവാൻ തന്നെയാണ് നശിപ്പിക്കുന്നത്. നാശവും ക്രിയേഷൻ എന്ന് പറയുന്ന സൃഷ്ടിയും ഭഗവാൻ തന്നെയാണ്, നിലനിർത്തുന്നതും ഭഗവാൻ തന്നെയാണ്, നാശം അടയ്ക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ വിചാരിക്കുകയാണ്, ഓക്കെ ഞാൻ സൃഷ്ടിയൊക്കെ നടത്തി, ഇവരെ നിലനിർത്തിയിട്ട് ഇങ്ങനെ പോരുന്നുണ്ട്, ഇനി നാശം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ആൾക്കാർ മരിക്കുന്നില്ല.
പിന്നെ ആൾക്കാർ കൂടെ അങ്ങനെ ഒരു ഭൂമി നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ജനപ്പെരുപ്പം കൂടി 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 ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടും. ഇവിടെ നിൽക്കാനും അല്ലെങ്കിലേ നമുക്ക് ജനപ്പെരുപ്പം കൂടുതലാണ് അല്ലെ? ഇത്രയും ആൾക്കാർ മരിച്ചിട്ടെ അതും കൂടി ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ അവസ്ഥ എന്താണ്. അതാണ് പറയുന്നത്. എല്ലാം അതത് സമയത്ത് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും സമാധാനപൂർവ്വമായിട്ട് നമ്മുടെ ഭൂമി ഉള്ളത്. കാരണം കുറെ ആൾക്കാർ മരിച്ചാലാണ് അടുത്ത ആൾക്ക് ജനിക്കുന്ന ആൾക്കാർക്ക് അവിടെ സ്ഥലം ഉണ്ടാവുള്ളൂ അല്ലെ? അപ്പൊ എല്ലാം എത്ര ആൾക്കാർ ജനിക്കുന്നു അതിനനുസരിച്ച് മരണം ഉണ്ടാവണം. അപ്പോഴാണ് ഒരു ബാലൻസിൽ നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാ പ്രവൃത്തികളും എന്തുകൊണ്ടാണ് ഭഗവാൻ ചെയ്യുന്നത്? എല്ലാം ചിട്ടയോടുകൂടി നടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാന്റെ കർത്തവ്യം നിർവഹിക്കാതിരുന്നാല് ഈ ഭൂമി നാശമടയും. അതാണ് ഇവിടെ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യകാലത്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു എന്ന് വെച്ച് നമുക്ക് അങ്ങനെ ചെയ്യുക സാധ്യമല്ല. അത് ഒരു മനുഷ്യന് അസാധ്യമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. പക്ഷെ അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കേണ്ടതില്ല. അപ്പൊ ഇനി ഇപ്പൊ നമ്മൾ പറയാണ്, ഓക്കെ, ഭഗവാൻ ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. ഭഗവാന് ഒരു മനുഷ്യനായിട്ട് എന്താണ് പറയാ, അമാനുഷികനായിട്ടുള്ള മനുഷ്യൻ എന്ന് പറയില്ലേ, അത് ഒരുപാട് പവർ ഉള്ള ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? അപ്പൊ നമ്മൾ വിചാരിക്കും, ഓക്കെ, ഈ ഭഗവാൻ ചെയ്തൊക്കെ എന്താ നമ്മൾക്കും ചെയ്തുകൂടെ, നമ്മൾക്ക് ട്രൈ ചെയ്തുകൂടെ? അപ്പൊ നമ്മൾക്ക് എന്താണ് ഗോവർദ്ധന പർവ്വതം നമ്മൾക്ക് ഉയർത്തിപ്പിടിക്കാനായിട്ട് സാധിക്കുമോ? ചെറുവിരലില് നടക്കുന്ന കാര്യമാണോ? അല്ല. പക്ഷെ പല കാര്യങ്ങളും പല സമയത്ത് എപ്പോഴും നമ്മൾ കൃഷ്ണനെ ഇതായിട്ട് പറയുക എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഈ ഒരുപാട് 16,108 ഭാര്യമാരായിരുന്നു ഭഗവാന്. ഓക്കെ, അപ്പൊ ആ അത്രയും ഭാര്യമാരെ ഭഗവാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഒരു 4 ഭാര്യമാരായിക്കൂടാ? അല്ലെങ്കിൽ എനിക്ക് എനിക്ക് വേറൊരു പെൺകുട്ടി ഇഷ്ടമാണ്, ആ പെൺകുട്ടിക്കും കൂടി ഞാൻ ഇതായി കഴിഞ്ഞാൽ എന്താ തെറ്റുള്ളത്? ഭഗവാൻ ഇപ്പൊ രാധാദേവിയെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. നിറയെ ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കാറുണ്ട് നമ്മുടെ ഇതില്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ഇതെന്ന് പറയുന്നത് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും അതീന്ദ്രിയമാണ്, ഭൗതികമല്ല. നമ്മളുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് മാക്സിമം വരുന്നത് നമ്മുടെ ശരീരത്തോടുള്ള ആഗ്രഹങ്ങളാണ്. അപ്പൊ ഒരാളുടെ ശരീരം ചുക്കിച്ചുളിഞ്ഞ് നശിച്ചു കഴിഞ്ഞാൽ അയാളോടുള്ള ആകർഷണം എന്തായാലും നമ്മൾക്ക് കുറയും. കാരണം വിരൂപമായിട്ടുള്ള ഒരാളുടെ മുഖത്ത് നോക്കാന്ന് പറയുമ്പോൾ എല്ലാവരും പേടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലെ? അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? നമ്മൾ ശരീരത്തിനോടാണ് ശരിക്കും വേണ്ടത്. നമ്മൾക്ക് ഏതിനോടാണ് അറ്റാച്ച്മെന്റ് വരേണ്ടത്? ആത്മാവിനോടാണ്. അതിന്റെ ഉള്ളിലുള്ളത് അത് നമ്മൾക്ക് അതിന്റെ മനസ്സിലാക്കുന്ന ആൾക്കാർ വളരെ കുറവാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മുടെ ആകർഷണം മുഴുവൻ ഭൗതികമായിട്ടുള്ള ആകർഷണങ്ങളാണ്. നന്നായി പാട്ട് പാടുന്നത് ഒരാൾ പാടുന്നത് കേട്ടാൽ നമ്മൾക്ക് അതിനോടൊരു ആകർഷണം വരും അല്ലെ? അതെന്താണ്? ആ പാട്ടിലാണ്, അവരുടെ ആ ശബ്ദത്തിനോടാണ് നമ്മൾക്ക് ആകർഷണം. അല്ലാണ്ട് ആ മനുഷ്യനോടല്ല, ശരിക്കും അതിന്റെ ആത്മാവിനോടല്ല, അയാളുടെ ആത്മാവിനോടല്ല. മനസ്സിലാവുണ്ടോ പറയണത്? ഇപ്പൊ യേശുദാസിനെ നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓ, എത്ര നന്നായിട്ടാണ് പാടുക. അതും ഗുരുവായൂരപ്പന്റെ ഒക്കെ പാട്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമ്മൾക്ക് മതി മറന്നിരുന്ന് പോകും അല്ലെ? പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തിയേക്കാൾ കൂടുതൽ ആ ശബ്ദത്തിനോടല്ലേ നമ്മൾക്ക് ആകർഷണം അല്ലെ? ഹരേ കൃഷ്ണ. കാരണം പ്രത്യേകിച്ച് യേശുദാസിനോടോ യേശുദാസിന്റെ ഫാമിലിയോടോ നമുക്ക് അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പാട്ടുകളോട് നമുക്ക് ആകർഷണം ഉണ്ട് അല്ലെ? അതുപോലെയാണ്, അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതീന്ദ്രിയാണ്. ഇപ്പൊ 16,108 ഭാര്യമാർ ഇങ്ങനെ എന്തുകൊണ്ടാണ് ഭഗവാൻ വന്നത്? അതിന് മുമ്പത്തെ ജന്മത്തില് ശ്രീരാമദേവന്റെ ആ സമയത്ത് മഹർഷിമാര് അദ്ദേഹത്തിന്റെ സൗന്ദര്യം കണ്ടിട്ട് ഭാര്യമാരെ ആവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവരൊക്കെയാണ് ഈ ജന്മത്തിൽ അപ്പ അനുഗ്രഹം കൊടുത്താണ് ശ്രീകൃഷ്ണ ജന്മം വരുമ്പോ ഞാൻ ആ അനുഗ്രഹം നിങ്ങൾക്ക് തരാം എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഈ 16,108 ഭാര്യമാരെ കഥ വരുന്നത്. അതിനൊക്കെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടാവും ഇങ്ങനെ ഭഗവാന്റെ ഓരോ പ്രവൃത്തികൾക്കും. അപ്പൊ അതെല്ലാം നമ്മൾ അനുകരിക്കാനല്ല നോക്കേണ്ടത്. ഭഗവാന് വന്നു കഴിഞ്ഞിട്ട് ആരോടും അറ്റാച്ച്മെന്റ് ഇല്ല. അതായത് ഭഗവാന് ഒരു ശുദ്ധ ഭക്തൻ ഭാര്യ എന്നുള്ള ഡിഫറൻസ് ഒന്നുമില്ല. ഭഗവാനാണ് ഏറ്റവും വലിയ ബ്രഹ്മചാരിയായിട്ട് നമ്മൾ പറയുക. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്? ഭഗവാനെ ഒരിക്കലും അനുകരിക്കാൻ ശ്രമിക്കരുത്. എന്ത് ചെയ്യണം? അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാനാണ് ശ്രമിക്കേണ്ടത്. കാരണം ഭഗവാനും നമ്മളും ഒരേ തട്ടിൽ കാണരുത് എന്നർത്ഥം. സക്ത കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാൽ വിദ്വാംസ് തഥാ സക്ത ചികീർഷുർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലാകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. അപ്പൊ എന്താണ്? അറിവില്ലാത്ത ആൾക്കാരാണ് ഫലാകാംക്ഷ അല്ലെ? നമ്മൾക്കറിയില്ല. നമ്മൾ ഇത്ര കാലം എന്താണ് ഭഗവാന്റെ അടുത്തേക്ക് പോണതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മൾക്ക് അറിയണ്ടായിരുന്നില്ല. നന്നായി ജീവിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് അറിഞ്ഞിരുന്നത്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർ എന്താണ് ചെയ്തിരുന്നത് അത് അനുകരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്കിപ്പോ അറിവ് ലഭിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കണം. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? ഭഗവാന്റെ അടുത്ത് പോവാണ്, ഇവിടെ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി ജീവിക്കുന്നതല്ല. അപ്പൊ അവരെന്ത് ചെയ്യണം?
ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഇവിടെ പ്രഭുപാദിയാണ് കാണിക്കുന്നത്, കണ്ടോ. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. എന്നാൽ നമ്മൾ ശ്രമിക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ ഞാൻ പഠിപ്പിച്ചിട്ട് അവർ വലിയ ആൾക്കാരായി എന്നുള്ളൊരു അഹംഭാവം നമ്മുടെ ഉള്ളിൽ വരാൻ പാടില്ല. നമ്മളൊരു നിമിത്തമാണ്. ഭഗവാൻ നമ്മളോട് പറയുന്നു മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൂ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. അത് സ്വീകരിക്കണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? ആ കേൾക്കുന്ന ആളാണ്. അത് നമ്മൾ ഫോഴ്സ് ചെയ്യാൻ പാടില്ല. ഒരിക്കലും ഭഗവാന്റെ കാര്യത്തിൽ ഒരു ഫോഴ്സിങ് ഇല്ല. സ്വന്തം മനസ്സുകൊണ്ട് തോന്നിയിട്ട് വേണം ഓരോരുത്തരും അത് ചെയ്യാനായിട്ട്. നമ്മൾ കമ്പൽ ചെയ്ത് ഒരിക്കലും ഇത് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. കാരണം ഭഗവാനോടുള്ള സ്നേഹം വരണതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ആ അനുഗ്രഹം നമ്മൾക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ അറ്റാച്ച്മെന്റ് നമ്മൾക്ക് വരുള്ളൂ. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. അപ്പൊ കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്തിലാണ്? ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. അജ്ഞൻ കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയപൂർത്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെ? അതായത് കൃഷ്ണാവബോധം, ഭഗവാനോട് ഭക്തിയില്ലാത്ത ഒരാള് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ത് പറയുന്നു അതിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഭക്തൻ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാനും ഇപ്പൊ ഇതേ കാര്യങ്ങൾ തന്നെ ഇന്ദ്രിയപൂർത്തിക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾക്ക് വിശക്കുന്നത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നില്ലേ, ഭക്തനും ഭക്ഷണം ഉണ്ടാക്കുന്നില്ലേ? എന്താ വ്യത്യാസം? ഭക്തൻ എന്ത് ചെയ്യുന്നു? അത് പാചകം ചെയ്ത് ശുദ്ധമായിട്ട് പാചകം ചെയ്ത് അത് രുചിച്ചും കൂടി നോക്കാണ്ടാണ് നമ്മൾ പാചകം ചെയ്യുക, അല്ലെ, ഭഗവാന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ. എന്നിട്ട് ഭഗവാന് വെച്ചിട്ട് ആ പ്രസാദമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഒരേ കാര്യം തന്നെയാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലും 2 വീട്ടിലും ഉണ്ടാക്കുന്നത്, ചോറുണ്ടാക്കുന്നു, കൂട്ടാനുണ്ടാക്കുന്നു, ഉപ്പേരി ഉണ്ടാക്കുന്നു, ഇതെല്ലാം ഉണ്ടാക്കുന്നു. പക്ഷെ ഒന്ന് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നു, ഒന്ന് നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു. 2 നമ്മളെ വ്യത്യാസം അത്രയേ ഉള്ളൂ. ഒരേ കാര്യങ്ങൾ തന്നെ 2 രീതിയിൽ ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ. അപ്പൊ അജ്ഞൻ കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയപൂർത്തിക്ക് വേണ്ടിയും ഭക്തൻ ഭഗവത് പ്രീതിക്ക് വേണ്ടിയുമാണ്. നബുദ്ധിഭേദം ജനയേത് അജ്ഞാനം കർമ്മസംഗീനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ കാലത്ത്, അതായത് നമ്മളിപ്പോ സാധാരണ ആൾക്കാരാണല്ലേ, നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ വിശപ്പ് മാറാനായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് ഡ്രസ്സ് ഇടണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഡ്രസ്സ് ഇടണം എന്നുള്ളതല്ല. നമ്മുടെ നാണം മറയ്ക്കാൻ വേണ്ടി ഡ്രസ്സ് ഇടണം എന്നുള്ള കൺസെപ്റ്റ് അല്ല. നന്നായിട്ട് ഒരുങ്ങണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെ? പലർക്കും പല ആഗ്രഹങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇങ്ങനത്തെ ആൾക്കാരെ കൃഷ്ണാവബോധം പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഒരാള് ഇവിടെ നിലം ഒഴുകാണ് ചെയ്യുന്നത്, കാണുന്നില്ലേ പിക്ചറില്? ഒഴുകാണ്, അല്ലെ? നിലം ഒഴുകുന്നതാണ് കാണുന്നത്. അപ്പം അങ്ങനത്തെ ആൾക്കാരോട് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അവർക്ക് അത് ചെയ്യണം, എന്നാലാണ് അവർക്ക് ഭക്ഷണം കിട്ടുള്ളൂ. അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം. പക്ഷെ അവർക്ക് എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ഈ പ്രവൃത്തികളൊക്കെ നിങ്ങൾ ചെയ്തോളൂ. ആ നിലം ഒഴുകുന്ന സമയത്ത് വേറെ പാട്ടുകൾ പാടുന്നതിന് പകരം ഭഗവാന്റെ പാട്ടുകൾ പാടും, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നാമം ചൊല്ലിക്കൊണ്ട് അത് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായി? ഭഗവാന് വേണ്ടിയുള്ള സമർപ്പണമായി, അല്ലേ? അപ്പൊ അത്രേ വേണ്ടൂ. കാരണം അങ്ങനെ പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് നമ്മുടെ കർമ്മങ്ങൾ നിർത്തലല്ല വേണ്ടത്. എന്താ വേണ്ടത്? അതിനെ ഭഗവാനിലേക്ക് തിരിക്കുക എന്നുള്ളതാണ്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാന്റെ സ്മരണയോട് കൂടി ചെയ്യുക എന്നുള്ളതാണ്. അതാണ് പഠിപ്പിക്കേണ്ടത് എന്ന് പറയാണ് ഇവിടെ. മൂഢന്റെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്താണ് ചെയ്യുന്നത്, അല്ലെ? ഇപ്പൊ എനിക്ക് ഇത്രയും പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ 1008 കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് ചെയ്യണം. അപ്പൊ നമ്മുടെ അധിക സമയം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെലവഴിക്കുന്നത്? പ്ലാനിങ് ചെയ്തിട്ടും അതിനു വേണ്ടിയുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടും, അല്ലെ? നമ്മളൊരു വീട് കെട്ടണം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പണം എങ്ങനെ ഉണ്ടാക്കണം, അതിനുവേണ്ടി എങ്ങനെ പരിശ്രമിക്കണം, അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ലേ ചെയ്യുന്നത്, അല്ലേ? അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, അതിന് പകരം, അതായത് ഇത് ചെയ്യണ്ടെന്നല്ല, അതിനെന്താ പറയണെന്നുണ്ടെങ്കിൽ ഭഗവാന് സമർപ്പിച്ച് നിങ്ങൾ ഓരോ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങും. നമ്മൾ ചിലപ്പോൾ ഒരുപാട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിങ് ഒന്നും വർക്കൗട്ട് ആവാറില്ല. പക്ഷേ ഇപ്പൊ നിങ്ങൾ ഇത് ഹരേകൃഷ്ണ മന്ത്രം രാവിലെ നമ്മൾ പറഞ്ഞു 4 റൗണ്ട് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ മനസ്സിലൊരു സമാധാനം കിട്ടും. നമ്മൾ അത് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ക്ലാസ്സിൽ അങ്ങനെ കേട്ടതാണെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാൻ തുടങ്ങി. 4 റൗണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ 4 റൗണ്ട് ഒരു ദിവസം ജപിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മളെ ഒരുപാട് ഹോൾഡ് ചെയ്തിരുന്ന കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യാണ്ട് തന്നെ മാറുന്നത് കാണാം. അത് എങ്ങനെ നടക്കും നമ്മൾക്കറിയില്ല. അത്
ശരിക്കും നമ്മൾ തന്നെയാണ്, നമ്മുടെ പ്ലാനിനനുസരിച്ചാണ് എല്ലാം നടക്കുന്നുണ്ടായിരിക്കുക. പക്ഷെ നമ്മൾ അതിനു വേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ടാവില്ല ആ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട്. അല്ലാണ്ട് തന്നെ ചില കാര്യങ്ങളെല്ലാം എന്താ പറയാ, ആരെങ്കിലും മുഖാന്തരം നമ്മളത് നടക്കുന്ന മാതിരി നമുക്ക് തോന്നും. ആരെങ്കിലും നമ്മൾ ഒരിക്കലും നമ്മൾ ഒരു സഹായത്തിന് ഒരാളില്ല എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് സഹായത്തിന് ഒരാളായിട്ട് അവര് വരും, ഭഗവാൻ വരും, ആരെങ്കിലും വരും നമ്മുടെ ലൈഫിൽ. നമ്മൾ വിചാരിക്കും അയ്യോ ഇത് ഇത്രയും ഈസി ആയിട്ട് എങ്ങനെയാ കഴിഞ്ഞത്, നമ്മൾക്ക് തോന്നും, അത്ഭുതം തോന്നും. അതുപോലെയാണ്. അപ്പൊ വിധിക്ക് അതായത് മറ്റുള്ള കർമ്മങ്ങൾ, ഇപ്പൊ ഒരു നമ്മൾ ദാനം ചെയ്യുന്നില്ല, ഇതൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടി ഹരേകൃഷ്ണ മന്ത്രം ആത്മാർത്ഥമായിട്ട് ജപിക്കുകയാണെങ്കിൽ എല്ലാ വഴികളും ഭഗവാൻ തുറന്നു തരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കിട്ടും എന്ന്, മറ്റത് ചെയ്യാത്ത ഇതിന്റെ ഫലം പോലും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. പ്രകൃതി ക്രിയമാണാനി ഗുണൈകർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. നിത്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഏറ്റവും ലെവൽ 1 നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത ഒരു കാര്യമാണ്. എന്താ പറയുന്നത്, മിഥ്യാഹങ്കാരത്തിലെ പ്രഭാവത്തിൽ മോഹിതനായ ജീവാത്മാവ്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ആരാ ചെയ്യുന്നതെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്? നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്നു അല്ലെ, ഞാൻ എന്ന് പറയുന്ന ആളാണ് ചെയ്യുന്നത് എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞു ഇവിടെ ഞാൻ എന്ന് പറയുന്നത് ആരാണ്? ആത്മാവാണെന്ന്, അല്ലെ? നമ്മൾക്ക് പറഞ്ഞു തന്നു ഭഗവത്ഗീതയില് നമ്മൾ ഈ പുറത്തെ ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ ഈ ആത്മാവാണോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്? അപ്പൊ നമ്മൾ എന്താണ് ഭഗവാൻ പഠിപ്പിച്ചത്? ആത്മാവിന്റെ സ്വരൂപം എന്ന് പറയുന്നത് ആരുടെ സ്വരൂപമാണ്? ഭഗവാന്റെ സ്വരൂപമാണ് അല്ലെ. അത് അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ സ്വരൂപമാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ പ്രവൃത്തികളും ഒരേമാതിരിയല്ലേ വരേണ്ടത്? അതെ. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഓരോരുത്തരും വേറെ മാതിരിയാണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, എല്ലാ വ്യത്യാസങ്ങളുണ്ട് അല്ലെ, പലതരത്തിലാണ്. അപ്പൊ ശരിക്കും ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്? ആരാണ് ചെയ്യുന്നത്? മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തിൽ മോഹിതനായ ജീവാത്മാവ്. അപ്പൊ എന്താണ് ഈ ജീവാത്മാവിനെ ആരാണ് ഇപ്പൊ ബാധിച്ചേക്കണത്? നിത്യാഹങ്കാരം ബാധിച്ചേക്കാണ്. ഈ നിത്യാഹങ്കാരാണ് 3 ഗുണങ്ങളുടെ രൂപത്തിൽ നമ്മൾക്ക് വരുന്നത്. അതിനാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ളത്. മനസ്സിലാവണം. അപ്പൊ ശരിക്കും ആത്മാവല്ല ജോലി ചെയ്യുന്നത്, ആ മിഥ്യാഹങ്കാരം ബാധിച്ചിട്ട് അതിന്റെ പ്രഭാവമാണ്. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് എളുപ്പം നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലാക്കുക എന്നുണ്ടെങ്കിൽ നോക്കട്ടെ. ഇപ്പൊ നമ്മൾക്കൊരു രോഗം, ഇപ്പൊ നമ്മൾക്ക് അറിയാം എന്താണ്, നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ അതിന് ആദ്യം കയ്പാണ് നമ്മൾക്കറിയാം. അതുപോലെ പഞ്ചസാരയോ അല്ലെങ്കിൽ അതാണെങ്കിൽ മധുരമാണ് നമ്മൾക്കറിയാം അല്ലെ. ഈ വ്യത്യാസം, ഉപ്പിന് ഉപ്പ് രസമാണെന്ന് അറിയാം. പക്ഷെ ഇത് നമ്മൾക്ക് നല്ല പനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കഴിക്കുമ്പോ എങ്ങനെയാ ഉണ്ടാവുക? പഞ്ചസാര കഴിക്കുമ്പോൾ ഒരു കയ്പ് രസമൊക്കെയാണ് നമുക്ക് തോന്നുക അല്ലെ. അപ്പൊ എന്ത് കഴിച്ചാലും വായിക്ക് രുചിയില്ല, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, നമ്മൾക്ക് മാറ്റിവെക്കും. നമ്മൾ എന്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമുക്ക് വായിൽ തന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കണം തോന്നില്ല. അപ്പം ആ രീതിയിലുള്ള ഒരാൾക്ക് ഒരു ഭക്ഷണത്തിന്റെ രുചി ശരിക്കും അറിയാനായിട്ട് സാധിക്കുമോ? അറിയുന്നില്ല. അതിനെന്താ കാരണം? അപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മൾക്ക് ശരിക്കും രുചി അറിയാനുള്ള കഴിവുണ്ട്, പക്ഷെ ഈ രോഗമാണ് നമ്മളെ രുചിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് അല്ലേ? മനസ്സിലായോ പറയണത്? അപ്പൊ അതുപോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞാലും നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അതാണ്. നമ്മൾ എല്ലാം ശരി തെറ്റെന്ന് പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്യുന്നത് ഈ മിഥ്യാഹങ്കാരം ബാധിച്ചിട്ട് ആ 3 പ്രകൃതി ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ആത്മാവിന് അതിലൊരു പങ്കുമില്ല. അതായത് ഞാൻ എന്ന് പറയുന്ന നമ്മൾക്ക് ഒരു പങ്കുമില്ല. മനസ്സിലായോ പറഞ്ഞത്? ഹരേ കൃഷ്ണ. അതാണ് 3 പ്രകൃതി ഗുണങ്ങളാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നു നമ്മളാണ് ചെയ്യുന്നതെന്ന്. ഏറെക്കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തി പോന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധം മറന്നുപോയിരിക്കുന്നു. ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നുപോയി. കാരണം ശരിക്കും ഭഗവാനുമായിട്ടുള്ള ബന്ധം ആർക്കാണ് അറിയുക? നമ്മുടെ ആത്മാവിനാണ്. ആത്മാവിനെ എന്ത് ബാധിച്ചിട്ടാണ്? രോഗം ബാധിച്ചിട്ടാണ്. എന്ത് രോഗമാണ് ബാധിച്ചിട്ടുള്ളത്? ഭവരോഗം. അതായത് ഈ ഭൗതിക രോഗമാണ് ബാധിച്ചിട്ടുള്ളത്. അതാണ് ഈ മായ എന്ന് പറയുന്നത്, 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്. ആ രോഗം കാരണം കൊണ്ട് നമ്മൾക്ക് എന്താണ് ശരി എന്താണ് തെറ്റെന്നുള്ളത് തിരിച്ചറിയേണ്ട ലെവലിലില്ല നമ്മള്. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും അവൻ ഓർക്കുന്നില്ല. അപ്പൊ എല്ലാം ഭഗവാനാണ് തന്നിട്ടുള്ളത്, ഭഗവാന്റെ അടുത്തേക്ക് പോകലാണ് നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ നമ്മൾ മറന്നുപോയി. കാരണം നമ്മളോട് ചോദിക്കുകയാണ്, നമ്മൾക്ക് കുറെ കാലം ഈ കയ്പ് മാത്രം തോന്നിക്കഴിഞ്ഞാൽ പഞ്ചസാരയ്ക്ക് കയ്പാന്ന് നമ്മൾ പറയുള്ളൂ അല്ലെ. അതിലാണ് നമ്മൾ മറന്നുപോയി കഴിഞ്ഞു. നമ്മൾ ആ അവസ്ഥയിലെത്തി, പഞ്ചസാരയുടെ മധുരം പോലും മറന്നുപോയിരിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് നമുക്ക് രോഗം ബാധിക്കുകയാണെങ്കിൽ ആ അവസ്ഥയിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത് എന്ന് മനസ്സിലാക്കൂ. ഹരേ കൃഷ്ണ. തത്വവിത്തോ മഹാപാപോ ഗുണകർമ്മ വിഭാഗയോഹോ ഗുണേഷു വർത്തന്ത ഇതി ധീമത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിപരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു.
അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് അറിയുന്ന ഒരാൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത് എന്ന് അറിയും, അല്ലെ? അതായത് ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾക്ക് ദുഃഖമാണ് ഉണ്ടാക്കുള്ളൂ. ഭക്തിപരബദ്ധമായ പ്രവൃത്തി ചെയ്താലാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ, നമ്മൾക്ക് സന്തോഷം ലഭിക്കുള്ളൂ എന്നുള്ളതൊക്കെ അവർക്ക് അറിയാം. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു അവര്. അത് ഭൗതിക കാര്യങ്ങൾ ഓവറായിട്ട് ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതാണ് ആരാണ് തത്വവിത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഇതാണ് കേട്ടോ. തത്വവിത്ത് എന്ന് പറഞ്ഞാൽ പരമസത്യം ഗ്രഹിച്ച ഒരാൾ എന്നർത്ഥം. പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു. അപ്പൊ തത്വവിത്ത് എന്ന് പറയുന്നത് ആരാണ്? പരമസത്യം ഗ്രഹിച്ച പരമസത്യത്തെ ബ്രഹ്മം എന്നാണ്, അത് ബ്രഹ്മം എന്നല്ല. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ. നമ്മൾ പറഞ്ഞു അല്ലെ, ബ്രഹ്മം എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതിയാണ്, ഭഗവാന്റെ പുറത്തുള്ള ലൈറ്റ് ആണ്. അത് ഭഗവാനാണ് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഇനി പരമാത്മാവ് എന്ന് പറയുന്നത് ചതുർബാഹു രൂപത്തിലുള്ളതാണ്. ഓഫീസിലെ എന്റെ അമ്മ ടീച്ചറാണ്, അപ്പൊ ആ ടീച്ചറാണ് ആ ശരിക്കുള്ള അമ്മ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ശരിക്കും ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? ആ വീട്ടിലുള്ള അമ്മയാണ്, അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ അത് 3 കൂടി അറിയണം. അപ്പൊ അതായത് ഒരു ടീച്ചറെ മാത്രം അറിഞ്ഞത് കൊണ്ട് അവർ വീട്ടിലെങ്ങനെയാണെന്നുള്ളത് നമ്മൾക്ക് അറിയോ? ഇല്ല. വീട്ടിലുള്ള ഒരാൾക്ക് അറിയാം അവർ ടീച്ചറാണ്, അവർക്കൊരു അവരുടെ എല്ലാ കാര്യങ്ങളും അറിയും, അല്ലെ? മനസ്സിലാവുണ്ടോ പറയണത്? ഭഗവാൻ എന്ന് പറഞ്ഞ അതായത് ഒരമ്മ ടീച്ചറാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, അമ്മയാണ് വീട്ടില്, അവരുടെ ജോലി വന്നിട്ട് ടീച്ചറാണ്. ഓക്കെ, അവര് മാത്സ് ആണ് പഠിപ്പിക്കുന്നത് എന്ന് വെച്ചോളൂ. അപ്പൊ ഇത് നമ്മൾക്ക് എടുക്കാം. അപ്പൊ ഏറ്റവും ആദ്യം വന്നു കഴിഞ്ഞിട്ട് നമ്മളെ ബ്രഹ്മൻ റിയലൈസേഷൻ എന്നുള്ള ലെവലില് നമ്മളെ അറിയുന്നത് എന്താണ്? അവരൊരു ടീച്ചറാണ് ഉള്ളതാണ്, അല്ലെ? അപ്പം അതെന്ന് പറയുന്നത് ടീച്ചറാണെന്നുണ്ടെങ്കിൽ എന്ത് സബ്ജക്ട് വേണമെങ്കിൽ പഠിപ്പിക്കാം, അല്ലെ? ഏതോ ഒരു ടീച്ചർ അവർ പഠിപ്പിക്കുന്നു എന്ന് മാത്രം നമ്മൾ അറിയുന്നു. അത് പൂർണ്ണമായിട്ടുള്ള അറിവാണോ? അല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അറിയുന്നു അത് ഇന്ന സ്കൂളിൽ മാത്സ് പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അപ്പൊ ആ ടീച്ചറെ കുറിച്ച് കുറച്ചും കൂടി നമുക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ട്. പക്ഷെ ആ ടീച്ചറുടെ സ്വഭാവം എന്താണ്, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അതുകൊണ്ട് പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല. ഇനി ആ ടീച്ചർ ഏത് വീട്ടിലത്തെയാണ്, ഇന്ന സ്ഥലത്തുള്ളതാണ്, ഇന്ന ആൾക്കാർക്ക് ജനിച്ചതാണ്, ഇങ്ങനെയാണ് അവരുടെ സ്വഭാവം ഉള്ളത് എന്ന് നമ്മൾ അറിയുന്നത് എവിടെ പോകുമ്പോഴാണ്? അവരുടെ വീട്ടിൽ പോകുമ്പോഴാണ്, അല്ലെ? വീടിനടുത്ത് പോകുമ്പോൾ പോകുമ്പോഴാണ്. അപ്പൊ വീട്ടിൽ ആ ഒരു ടീച്ചറുടെ അമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് വന്നു കഴിഞ്ഞിട്ട് അവരെ എല്ലാ ഭാവങ്ങളും അറിയണ്ടാവും. കറക്റ്റ് അല്ലേ? അതുപോലെ തന്നെ അവരെ ഹസ്ബൻഡിനെ അറിയണ്ടാവും, അവരെ മക്കൾക്ക് അറിയണ്ടാവും, ആ വീട്ടിലുള്ള എല്ലാവർക്കും അവരെ പറ്റി പൂർണ്ണമായിട്ട് അറിയണ്ടാവും. അപ്പൊ ആ ഒരു അറിവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് എല്ലാം അറിയാം. ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് വിഷ്ണു രൂപത്തിലുണ്ടെന്ന് അറിയുന്നു, ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് ഒരു ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രകാശം ഉണ്ടെന്ന് അറിയുന്നു. അത് ആ പൂർണ്ണമായിട്ടുള്ള അറിവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 അറിവും പൂർണ്ണമായിട്ടുള്ള ആൾക്കാരെയാണ് എന്തെന്ന് പറയുന്നത്? തത്വവിത്ത് എന്ന് പറയുന്നത്. മനസ്സിലായോ? പരമപുരുഷനുമായി തന്റെ ബന്ധത്തെക്കുറിച്ചുള്ള വാസ്തവികാവസ്ഥ അയാൾ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അറിയാം എന്തെന്ന്? പരമപുരുഷന്റെ ഒരു അംശമാണ് നമ്മുടെ ഡ്യൂട്ടി എന്താണ്? ഒരു സേവകനാവുക, ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ധാമം എന്ന് പറയുന്നതല്ല, നമ്മൾക്ക് എവിടേക്കാണ് പോകേണ്ടത്? ഭഗവാന്റെ ധാമത്തിലേക്കാണ് എന്ന് അയാൾക്ക് ശരിക്കും അറിയാം. പ്രകൃതിർഗുണസമ്മൂഢാഃ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു, തന്മൂലം അവയിൽ ആസക്തരാകുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ മോഹിതരായിട്ടാണ് എല്ലാവരും ചീത്ത പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവരെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവരെ പ്രക്ഷുബ്ധരാക്കരുത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശാരീരിക ബോധത്തോടെ അത്യന്തം ആകർഷനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത അലസൻ എന്ന് പറയപ്പെടുന്നു. അവരെ പറഞ്ഞു നേരെയാക്കാനും ശ്രമിച്ചാലും ചിലപ്പോൾ കാര്യം നടക്കില്ല എന്നുള്ളതാണ്. അത്രയും ഒഴുകിപ്പോയ ആൾക്കാര് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മ ചേതസ നിരാശിർനിർമ്മമോ ഭൂത്വ യുദ്ധ്യസ്വാവികതജ്വരഃ. അതുകൊണ്ട് അലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? അതുകൊണ്ട് എന്ത് ചെയ്യണം? കർമ്മങ്ങളൊക്കെ ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ഭഗവാന്. അപ്പൊ നമ്മളും എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യാം. നമ്മൾ എന്തെങ്കിലും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രവൃത്തി എന്താണ്? നമ്മളൊരു കുക്ക് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണം?
അത് ഭഗവാന് സമർപ്പിക്കുന്നു എന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. അത് അനുഭവിക്കാൻ നമ്മൾക്ക് തന്നെയാണ്. ഭഗവാൻ അതിൽ എന്തെങ്കിലും എടുത്ത് പങ്ക് പറ്റുന്നുണ്ടോ? ഇല്ല. ഭഗവാൻ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പൂർണ്ണമായിട്ടും തന്നെയാണ് തിരിച്ചു തരുന്നത് അല്ലെ. ഭഗവാൻ നോക്കിക്കഴിഞ്ഞിട്ട് അതിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മളോട് പറയണം ഇത് നിങ്ങൾ ഉപയോഗിച്ചോളൂ. അപ്പൊ അവിടെ അളവൊന്നും നമ്മൾക്ക് കുറയുന്നില്ല ഭഗവാന് കൊടുത്തത് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് കൊടുത്താൽ എന്താണ്? ആ ഒരു തരത്തിലെങ്കിലും നമുക്ക് ഭഗവാന് സമർപ്പിക്കാം അല്ലെ. നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്ക് സമർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ എന്ന് പറയുകയാണ്. ഒരു കാഷ്യർ തന്റെ യജമാനന് വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണുന്നു, എങ്കിലും ഒരു ചില്ലി പോലും തന്റേതെന്ന് അവകാശപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. മനസ്സിലായോ? ഇപ്പൊ കാഷ്യർ വന്നു കഴിഞ്ഞിട്ട് പൈസ എണ്ണിക്കൊണ്ടേ ഇരിക്കണ്ടേ അല്ലെ, അത് ബാങ്കിന്റെ സ്വത്താണ്. എന്നാൽ അത് തന്റെയാണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ല. അതുപോലെ വേണം ഇതൊരു വലിയ ബാങ്കാണ് അല്ലെ ഈ ലോകം എന്ന് പറയുന്നത്. അത് ആരുടെ ഉടമസ്ഥയിലുള്ളതാണ്? ഭഗവാന്റെ. ഭഗവാനാണ് നമുക്ക് തരുന്നത് ഉപയോഗിക്കാനായിട്ട്. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് ഭഗവാന് സമർപ്പിച്ച് ഉപയോഗിക്കുക. അതാണ് പറയുന്നത്. എന്റേതെന്നുള്ള ഭാവത്തോട് കൂടിയിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. എല്ലാം ഭഗവാന്റേതാണെന്നുള്ള ഭാവം നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരിക. ശരിക്കും അത് ഭഗവാന്റേതാണ്. ഏമേ മതമിതം നിത്യം അനുത്തിഷ്ഠന്തി മാനവാക ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്ചന്തേ തേബി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരണം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നും മോചനം നേടുന്നു. അപ്പൊ അതാണ് ഭഗവാൻ നമ്മൾക്ക് പ്രോമിസ് തരുന്നത്. എനിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടാണ് നിങ്ങൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല, ഇതുണ്ടാവില്ല. ദുഃഖങ്ങൾ എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? നമ്മൾക്ക് പാപങ്ങൾ നമ്മൾക്ക് വരുന്നത് കൊണ്ടാണ്. അതിന്റെ പ്രതികരണങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കർമ്മങ്ങളുടെ പ്രതിഫലനങ്ങളാണ്, അത് പ്രതികരണങ്ങളാണ്. അപ്പൊ നമ്മൾ ഏതെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ശിക്ഷയായിട്ടാണ് നമ്മൾക്ക് ദുഃഖങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾക്ക് എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും വേണം എന്ന ആഗ്രഹം ഇല്ലാത്തത് കൊണ്ട് അവിടെ നമ്മൾക്ക് പാപങ്ങളും ഇല്ല, പുണ്യങ്ങളും ഇല്ല. അപ്പൊ നമ്മൾ പാപങ്ങൾ ചെയ്യാത്തത് കൊണ്ട് നമ്മൾക്ക് ദുഃഖങ്ങളില്ല. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ അതുകൊണ്ടാണ് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾക്ക് പാപങ്ങൾ ഉണ്ടാവില്ല, പുണ്യങ്ങൾ ഉണ്ടാവില്ല, എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ടാണ്. നല്ലത് നടന്നാലും ശരി, ചീത്ത നടന്നാലും ശരി, അത് നമ്മളെ ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണനിൽ വിശ്വാസമില്ലാത്ത ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന തത്വജ്ഞാനികൾ പലരുമുണ്ട്. കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് അവർക്ക് ഒരിക്കലും മോചനമില്ല. എന്നാൽ സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസം ഉറപ്പിച്ച ഒരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കൂടി കാർമിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവത്ഗീതയ്ക്ക് ഒരുപാട് പേര് ഭാഷ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ നിറയെ പേര് അവരവരുടെ ഇഷ്ടത്തിനാണ് അത് എഴുതിയിട്ടുണ്ടാവുക. ശരിക്കും ഭഗവാൻ എന്താണോ പറഞ്ഞത് അതാണ് നമ്മൾക്ക് അറിയേണ്ടത്. അത് പരമ്പരയിൽ കൂടി വേണം നമ്മൾക്ക് അറിയണമെങ്കിൽ. അപ്പൊ പരമ്പരയിൽ കൂടി വരാതെ അങ്ങനെ ഭാഷ എഴുതി ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അവരൊക്കെ വീണ്ടും ഈ കർമ്മബന്ധനങ്ങളിൽ പെട്ട് കഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു സാധാരണ ആള്, ഇത്രയൊന്നും വിവരമില്ലാത്ത ഒരാളായിക്കോട്ടെ, ഒന്നും അറിയാത്ത ഒരാളാണെങ്കിലും എല്ലാം ഭഗവാനാണ്, ഭഗവാന് സമർപ്പിച്ച് ഞാൻ ജീവിക്കണം എന്നുള്ള ബോധത്തോട് കൂടിയിട്ട് ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുകയാണെങ്കിൽ അതിന് വിദ്യാഭ്യാസ യോഗ്യത ഒന്നും വേണ്ട അല്ലെ. നമ്മളെന്താണ്, എന്തെങ്കിലും നമ്മൾ പാകം ചെയ്യുന്നത് ഭഗവാന് സമർപ്പിച്ച് പാകം ചെയ്യാനോ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാനോ നമുക്ക് വലിയ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇനി ആർക്ക് വേണമെങ്കിൽ ചെയ്യാം, ഏതൊരു കൊച്ചുകുട്ടിക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ അവന് കുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും അവന് കിട്ടുന്ന ഭക്ഷണം ഭഗവാന് സമർപ്പിച്ചിട്ട് കഴിക്കാം അല്ലെ, ആര് കുക്ക് ചെയ്ത് കൊടുത്താലും അല്ലെ. ആ ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തനാവാം എന്നാണ് പറയുന്നത്. അതിന് വിദ്യാഭ്യാസ യോഗ്യത ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത് നമ്മൾക്ക്. ൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢം താം വിദ്ധി നഷ്ടാന ചേതസക. അസൂയാലുക്കളാൽ എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവനും മൂഢനും ആയി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇനി ഭഗവാനേ ഇല്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റേ ഇല്ല. ഇവിടുത്തെ രാസപ്രവർത്തനങ്ങൾ, കെമിക്കൽ റിയാക്ഷൻസ് മുഴുവൻ, അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധങ്ങൾ മൂലമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ് ഈ അടുത്ത ജനറേഷൻസ് മുഴുവൻ. ഇത്രയും ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്, പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ആൾക്കാർ, ഇത് മുഴുവൻ ഇവിടെ ഉള്ളത്, ജീവജാലങ്ങൾ ഇവിടെ ഉള്ളത് രാസപ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാനാണ് എല്ലാത്തിന്റെയും അധികാരി എന്ന രീതിയിൽ പെരുമാറുന്ന ആൾക്കാർക്ക്, പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല എന്നുള്ളത് മാത്രമല്ല, അടുത്ത ജന്മങ്ങള് കുറെ കൂടി കഷ്ടപ്പെടുന്ന ഒരു ജന്മങ്ങളായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. കാരണം അവർ ഒരുപാട് തെറ്റുകൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മൾക്ക് ആരെങ്കിലും പേടി വരുമ്പോഴാണ് തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് തോന്നുന്നത് അല്ലെ. സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ടീച്ചർ അടിക്കില്ല, അങ്ങനത്തെ ഒരു പനിഷ്മെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ക്ലാസ് റൂം എങ്ങനെ ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കുട്ടികൾ എങ്ങനെയുണ്ടാവും?
എന്തായിരിക്കും ബഹളം അല്ലേ? ഞാൻ എന്ത് വേണമെങ്കിൽ സംസാരിക്കാം, എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാന്നുള്ളത് വിട്ടു കഴിഞ്ഞാല് കോലാഹലം. എന്തുകൊണ്ടാണ് ആ കുട്ടികളെ ഇരിക്കുന്നത്? പേടിയുണ്ട്, എന്നാൽ ചിലപ്പോൾ ടീച്ചറിൽ നിന്ന് പനിഷ്മെന്റ് കിട്ടും, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കിയാലും പുറത്താകും, പിന്നെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. അച്ഛനെ അമ്മയെ പേടിയുണ്ട്, ടീച്ചറെ പേടിയുള്ളത് കൊണ്ടാണ്, എന്തെങ്കിലും ഒരു പേടിയുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? എല്ലാവരും പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് ഇരുന്നു നമ്മൾക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് ചോദിക്കാനും പറയാനും ആരില്ല, നമ്മൾക്ക് എന്തും തെറ്റ് ചെയ്യാം എന്നുള്ള ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ വളർന്നു വരുമ്പോൾ പിന്നെ അവരെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? ഇല്ല. അതാണ് പറയുന്നത്. അപ്പൊ വീണ്ടും ചീത്ത രീതിയിലുള്ള, കുറച്ചും കൂടി കഷ്ടപ്പെടുന്ന രീതിയിലുള്ള ജന്മങ്ങളാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അനുസരണ കെട്ട അയാൾ എത്ര വലിയവനായാലും ശരി, ഹൃദയശൂന്യത കൊണ്ട് സ്വാത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെ പറ്റി അയാൾക്ക് അറിയാൻ വകയില്ല. സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതിർജ്ഞാനമാനപി പ്രകൃതിം യാതി ഭൂതാനി നിഗ്രഹാക്യം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? അതായത് ഇതിൽ എന്താ പറയുന്നത്? ഇതിപ്പോ മുമ്പേ പറഞ്ഞത് തന്നെയാണ്. നമ്മുടെ ഗുണങ്ങൾ, ഇപ്പൊ നമ്മുടെ ആത്മാവല്ല യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ത്രിഗുണങ്ങളാണ് അല്ലെ? നമ്മൾക്ക് ഏത് ഗുണങ്ങളാണോ ലഭിച്ചിട്ടുള്ളത് ആ ഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇനി അവരെ കൊന്നു കളഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവർ ശരീരം പോകുന്നത് മാത്രമേ ഉള്ളൂ അല്ലേ? അതാണ് പറയുന്നത്, പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായും കൃഷ്ണാവബോധവാനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. കൊടുന്നനവെ ഒരാൾ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രവാദിയോ ആയി അഭിനയിക്കരുത്. അതായത് ചിലപ്പോൾ ചിലവർക്ക് ഇങ്ങനെ ചില സന്യാസിമാരെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ? നമ്മൾക്കറിയാം പല ലെവലിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരിൽ ആകൃഷ്ടരായി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തോന്നുകയാണ്, ഓക്കെ ഞാനും അവരെ മാതിരി ജ്ഞാനിയാവണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ പ്രവൃത്തികളെല്ലാം ഉപേക്ഷിച്ച് ഒരു ആശ്രമത്തിലേക്ക് പോവുകയാണ് എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലും അവിടെ പോയാലും അവരെന്ന് പറയുന്നത് ആ ലെവലിൽ എത്തിയിരിക്കുന്നത് ഒരുപാട് കാലത്തെ പരിശ്രമങ്ങൾ കൊണ്ടാണ്, ഒരുപാട് കാലങ്ങളിലെ പുണ്യകർമ്മങ്ങൾ കൊണ്ടാണ് ഒരാൾ ജ്ഞാനിയായിട്ട് ആ ലെവലിൽ എത്തിയിട്ടുള്ളത്, വിരക്തി വന്നിട്ടുള്ളത്. നമ്മൾക്ക് ഒരു വിരക്തിയും വരാണ്ട് നമ്മൾ പറയണം ഓക്കെ ഞാനും അവരെ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനും അവരെ പോലെ ഇരിക്കാൻ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ അവരുടെ മാതിരി നമ്മൾക്ക് ഒരിക്കലും ആകാനായിട്ട് സാധിക്കില്ല. അതാണ് പറയുന്നത്, നമ്മൾ പെട്ടെന്ന് തന്നെ നിർദ്ദിഷ്ട കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ഒരു യോഗിയൊക്കെ ആവാമെന്ന് വിചാരിക്കുന്നത് വിഡിത്താണ്, അത് നമ്മളെ കൊണ്ട് സാധ്യമാവില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർനാവശമാഗച്ഛേത് തൗഹ്യസ്യ പരിപന്തിനോ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിൽ ആവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. അപ്പൊ എന്താണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്? ഹരേ കൃഷ്ണ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം, ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച്. അതായത് അമിതമായ ആഗ്രഹം ഒന്നിനും പാടില്ല. അമിതമായിട്ടുള്ള ലെവലിലേക്ക്, ഞാൻ ഇത്രയും വലിയ ലെവലിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹങ്ങൾ പാടില്ല. ഒരു ലെവല്, നമ്മുടെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്താ പറയുക, ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരുപാട് ആസക്തി ഉണ്ടാവണ്ട. അതായത് അതുപോലെ തന്നെ നമ്മുടെ ആസക്തി പോകാണ്ട് നമ്മൾക്ക് വിരക്തിയും കൊണ്ടുവരാനായിട്ട് പറ്റില്ല അല്ലെ? അപ്പൊ ഇത് രണ്ടും എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണ് എന്നാണ് പറയുന്നത്. അതായത് ഞാൻ എല്ലാം ഉപേക്ഷിക്കും എന്ന് പറയും, ഞാൻ ഇന്ന് തൊട്ട് ഞാൻ ഇനി ഒന്നും കഴിക്കുന്നില്ല, ഞാൻ ഇന്നോട്ട് ജലപാനം പോലും കുടിക്കുന്നില്ല, ഞാൻ ഭഗവാനെ സമർപ്പിച്ചിരിക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അല്ല. കാരണം നമ്മൾ ഇത്രയും നാൾ പഴകിയ കാര്യങ്ങൾ വിടാനായിട്ട് അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വിരക്തി കൊണ്ടുവരാം എന്ന് പറയുന്നതും ഒരുപാട് ആസക്തി ഉണ്ടെന്ന് പറയുന്നതും രണ്ടും എന്തിന് വിലങ്ങുതടിയാണ്? ആത്മസാക്ഷാത്കാരത്തിന്, മോക്ഷത്തിന് വിലങ്ങുതടിയാണ്. ഇവിടെ നമ്മുടെ ഭരതന്റെ കഥയാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കഥയാണ് അല്ലെ? അവര് ഭാവാവസ്ഥയിലെത്തിയ ഒരു ശുദ്ധഭക്തനാണ്. ആ മാനിനെ സംരക്ഷിക്കണം എന്നുള്ള മനോഭാവം കാരണം കൊണ്ട് എന്തുണ്ടായി? മാനായിട്ട് ജനിക്കേണ്ടി വന്നു അല്ലെ? ഭൗതിക ശരീരം നിലനിൽക്കുന്ന കാലത്തോളം അതിന്റെ അത്യാവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. നിയമാനുസൃതമായ ഇന്ദ്രിയ സുഖഭോഗങ്ങളും ഒരാളെ വഴിതെറ്റിച്ചെന്ന് വരാം. ഉദാഹരണത്തിന് രാജവീഥികളിൽ പോലും വാഹനാപകടം സംഭവിക്കാൻ ഇടയുണ്ടല്ലോ. എത്ര ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു പോരുന്ന രാജവീതിയിൽ വെച്ചും അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറയാനാവില്ല. അതാണ് നമ്മുടെ ലൈഫ്, ഭൗതിക ലോകം എന്ന് പറയുന്നത് പദം പദം വിപദം എന്നാണ്. ഓരോ സ്റ്റെപ്പിലും അപകടമുണ്ട്. നമുക്ക് എന്താണ് എപ്പോഴാണ് സംഭവിക്കാൻ പോണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഒന്നിനും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പൊ എന്താണ് നമ്മളോട് പറയുന്നത് എന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് എല്ലാം എന്ത് ചെയ്യാൻ പറയുന്നത്? ഭഗവാന് സമർപ്പിക്കാൻ പറയുന്നത്. കാരണം എന്ത് അപകടത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ പറ്റുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ എന്നും ഓടിക്കുന്ന വാഹനങ്ങളിലാണ്, വാഹനത്തിൽ തന്നെയാണ് ചിലപ്പോൾ നമ്മൾക്ക് അപകടം പറ്റാറ് അല്ലെ?
അല്ലെ? നമ്മൾ എന്നും ക്രോസ് ചെയ്യുന്ന റോഡായിരിക്കും. അതിന്റെ ഇടയിലായിരിക്കും ഒരുപക്ഷെ ഒരു വാഹനം വന്ന് നമ്മളെ ഇടിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് അറിയാണ്ടാണോ? അല്ല. ആ ഒരു നിമിഷത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മുടെ കയ്യിൽ കൺട്രോളിലല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? എപ്പോഴും ഭഗവാനെ വിശ്വസിക്കുക. ബാക്കി ഏത് ആൾക്കാരിലും നമുക്ക് പൂർണ്ണ വിശ്വാസം വെച്ചിട്ട് കാര്യമില്ല. അത് എപ്പോ വേണമെങ്കിലും നശിക്കാം എന്നുള്ളതാണ്. ശ്രേയാൻ സ്വധർമ്മോപി ഗുണക പരധർമാസനുഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോടു കൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നത് മറ്റുള്ളവരെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അത് നമ്മളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഏത് ജോലിയാണോ നമ്മൾക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ സാധിക്കുക ആ ജോലി ചെയ്യുക. അതിന് വലിപ്പ ചെറുപ്പമില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഒരു തൂപ്പുകാരനാണെന്ന് വിചാരിക്കും റോഡിൽ ചെന്ന് അയാൾ ചെയ്യുന്ന ജോലി അതാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ ഈ ജോലി ചെയ്യാൻ എനിക്ക് പറ്റിയത് ഭയങ്കര മോശമുള്ള ജോലിയാണ്, ഞാൻ കുറച്ചും കൂടി മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ജോലി ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് അത്രയും പഠിപ്പില്ലാണ്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. പക്ഷെ മറ്റേ ജോലി എന്ന് പറഞ്ഞാൽ അവർ അത്രയും വൃത്തിയായിട്ട് അങ്ങ് ചെയ്യുന്നുണ്ടാവും. മറ്റുള്ളവരുടെ കണ്ണിൽ അത് എങ്ങനെ കാണുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എത്ര ഭംഗിയായിട്ട് ആ ജോലി ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഭഗവാൻ നോക്കുന്നത്. ഭഗവാന്റെ കണ്ണിൽ ഇപ്പോൾ ഒരു അമ്പലത്തിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ അമ്പലം വൃത്തിയാക്കുന്നത് ഒരാൾ ചെയ്യുന്നുണ്ടായിരിക്കാം, പൂജ ചെയ്യുന്ന ഒരാൾ ചെയ്യുന്നുണ്ടായിരിക്കാം, മാല കെട്ടുന്നത് വേറൊരാൾ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ ഭഗവാന് അവിടെ വൃത്തിയാക്കുന്ന ആളും മാല കെട്ടുന്ന ആളും പൂജ ചെയ്യുന്ന ആളും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും ഒരു തുല്യമായ ദൃഷ്ടിയോടെയാണ് ഭഗവാൻ കാണുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നത് മറ്റുള്ളവരെ അതായത് ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ അർജുനന്റെ കാര്യത്തിലാണ് ഇവിടെ പറയുന്നത്. അർജുനൻ ഇപ്പൊ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് അല്ലെ സന്യാസം സ്വീകരിക്കുക. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? നീ യുദ്ധം ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് പഴി കേട്ടാലും കുഴപ്പമില്ല, എന്ത് നല്ലത് കേട്ടാലും കുഴപ്പമില്ല, നീ യുദ്ധം ചെയ്യൂ, അത് നിന്റെ കർമ്മമാണ്, അതിന് നിനക്ക് പാപം വരില്ല, അത് ശ്രേയസ്കരം തന്നെയാണ്. നീ മരിച്ചാലും നല്ലതാണ്, ജീവിച്ചാലും നല്ലതാണ്. എന്നാൽ സന്യാസം സ്വീകരിക്കുക എന്ന് പറയുന്നത് അർജുനന്റെ വഴിയല്ല. അതാരെയാണ്? ബ്രാഹ്മണരാണ്. അല്ലെങ്കിൽ എന്ത് വേണം? ആ വാനപ്രസ്ഥം എത്തുന്ന ലെവലിലേക്ക് എത്തണം. അർജുനൻ അത്രയ്ക്കും വാനപ്രസ്ഥത്തിന്റെ ലെവലിലേക്ക് എത്തിയിട്ടില്ല അല്ലെ അർജുനൻ. അപ്പൊ മനസ്സിൽ വിരക്തി വന്നിട്ടില്ല. അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ മറ്റുള്ളവരുടെ ജോലി, അതായത് ഈ സമയത്ത് പോയി സന്യാസം സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലെ ആഗ്രഹങ്ങൾ മുഴുവൻ നിലനിൽക്കുന്നത് കൊണ്ട് ഒരിക്കലും ഒരു നല്ല സന്യാസിയാവാനായിട്ട് ആർക്ക് സാധിക്കില്ല? അർജുനന് സാധിക്കില്ല. അതാണ് പറയുന്നത്, നമ്മൾക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരെ എന്ത് ചെയ്യുന്നു അതിനെ അനുകരിക്കുകയല്ല വേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഭൗതികമായാലും ആധ്യാത്മികമായാലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെയും ഉറച്ചു നിൽക്കുന്നതാണ് മറ്റുള്ളവരെ അനുകരിക്കുന്നതിനേക്കാൾ നല്ലത്. അപ്പൊ നമ്മൾക്ക് എന്താണ് എന്നുള്ളതാണ്, നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ ഏറ്റവും നല്ല മാർഗം ഏതാണ് അത് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതൊക്കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷക അനിച്ഛന്നവി വാർഷ്ണേയ ബലാദിവ നിയോജിതക. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ ഇപ്പൊ പറഞ്ഞു, അപ്പൊ എല്ലാവരും ഉദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യണം, ഇതൊക്കെ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, ശരി വാർഷ്ണേയ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനാണ്, വിഷ്ണുകുലത്തിൽ ജനിച്ചവനാണ് അല്ലെ. തനിക്ക് ഇഷ്ടമില്ലെങ്കിലും എന്താണ് നിറയെ പേര് പാപങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മൾ എല്ലാവരും പാപം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടോ രാവിലെ എഴുന്നേറ്റ്? ഇല്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് എല്ലാവർക്കും തെറ്റ് പറ്റാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അതൊട്ട് ഇല്ലേനു. അപ്പൊ എന്താണ് ഈ തെറ്റുകൾ ചെയ്യാനുള്ള പ്രേരണ വരുന്നത്? എന്തുകൊണ്ടാണ് തെറ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ് അർജുനൻ. അന്തര്യാമിയായ പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല ദുഷ്കർമ്മങ്ങൾ, മറ്റൊരു കാരണമാണ് അതിന് പിന്നിൽ. അപ്പൊ എന്താണ് ഇത്? ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതല്ല. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഇച്ഛയില്ലാണ്ട് ഒരു ചെറുവിരൽ പോലും നമ്മൾക്ക് അനക്കാൻ പറ്റില്ല. അപ്പൊ ഈ ദുഷ്കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നത് ഭഗവാൻ തന്നെയല്ലേ എന്നുള്ളൊരു ചോദ്യം വരാം. അപ്പൊ അതിനുള്ള ഉത്തരമാണ് ഇവിടെ പറയുന്നത്. അന്തര്യാമയായ പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല, ഭഗവാനല്ല നമ്മളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, പിന്നെ ആരാണ്? ശ്രീ ഭഗവാൻ കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാത്മാ വിദ്യേന മിക വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടാവുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കർമ്മമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. എന്താണ് നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്നത്? എന്താണ്? കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാടുള്ള ആഗ്രഹങ്ങള്, മനസ്സിലാവുണ്ടോ? അത് എന്ന് പറഞ്ഞാൽ കാമം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ പുരുഷൻ എന്നുള്ള തന്നെയല്ല കേട്ടോ. അങ്ങനത്തെ ആഗ്രഹങ്ങളും ഉണ്ട്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ മറ്റുള്ള ഭൗതിക വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങളും, അതായത് കാറായാലും വീടായാലും ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ വേണം എന്നൊക്കെ ഉള്ളത് ആഗ്രഹങ്ങൾ നമുക്ക് വരും. കമ്പ്യൂട്ടർ വേണം, അങ്ങനെയൊക്കെ നമുക്ക് ആഗ്രഹങ്ങൾ വരില്ലേ? എല്ലാം കാമത്തിന്റെ ഇതായിട്ടാണ് വരുന്നത് കേട്ടോ.
ഒന്ന് ആഗ്രഹിക്കാൻ ഒരു പാടില്ല. ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുമ്പോൾ രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി അവന്റെ ശാശ്വതമായ കൃഷ്ണപ്രേമം കാമമായി പരിണമിക്കുന്നു. പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താൽ തൈരായി മാറുന്നത് പോലെ. അപ്പൊ ശരിക്കും നമ്മുടെ ജീവസത്ത എന്ന് പറയുന്നത് ഭഗവാന്റെ ഗുണമുള്ളതാണ്. എന്നാൽ അത് എന്തുമായിട്ട് ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുന്നു, മായയുമായിട്ട് ബന്ധപ്പെടുന്നു അല്ലെ. പ്രകൃതി ഗുണങ്ങളോട് കൂടി നിത്യാഹങ്കാരം നമ്മൾക്ക് വരികയാണ്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കുന്നു? നമ്മളാണ് എല്ലാത്തിന്റെയും ഉടമ, നമ്മളാണ് ചെയ്യുന്നത്, വേറെ ആരും അതിന് പങ്കില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അങ്ങനെ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ആഗ്രഹങ്ങളുടെ ഒരു ബലിയാടായിട്ട് നമ്മൾ മാറുന്നത്. അപ്പൊ ശാശ്വതമായിട്ട് നമ്മുടെ ആത്മാവിന്റെ ഗുണം എന്ന് പറയുന്നത് കൃഷ്ണപ്രേമമാണ്. അത് പഞ്ചമ പുരുഷാർത്ഥം എന്നാണ് പറയുക. എന്താ പറയുക? പഞ്ചമ പുരുഷാർത്ഥാണ് ഇതെന്ന് പറയുന്നത്, കൃഷ്ണപ്രേമം എന്ന് പറയുന്നത്. പക്ഷേ എന്താണ് ഇവിടെ അത് എന്തായിട്ട് മാറുന്നു? കാമമായിട്ട് മാറുകയാണ്, ആഗ്രഹങ്ങളായിട്ട് മാറുകയാണ്. നമ്മൾ അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. ധൂമേന മ്രിയദേവഗ്നിർയഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തദാ തേനേതമാവൃതം. പുക തീയനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. നമ്മൾ ഫസ്റ്റ് ലെവലിൽ പഠിച്ചതാണ് അല്ലെ. പുക തീയനെ എന്നുള്ളത് എന്തിനെയാണ് കാണിക്കുന്നത്? മനുഷ്യജീവികളെയാണ്, മനുഷ്യജന്മങ്ങളെയാണ് കാണിക്കുന്നത്. അതായത് ഒന്ന് ഊതി വിട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും? ആ പുക, ആ തീ നമ്മൾക്ക് ജ്വലിപ്പിക്കാൻ സാധിക്കും അല്ലെ. അപ്പൊ എന്താണ്? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്താൽ, ഭഗവാനെ നേരെ തിരിഞ്ഞ് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് ഭക്തി ലഭിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും, നമ്മുടെ ലക്ഷ്യം നമ്മൾക്ക് സാധിക്കാനായിട്ട് സാധിക്കുന്നു. ഈ പൊടി കണ്ണാടി എന്ന് പറയുന്നത് എന്താണ്? അത് മൃഗങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷി മൃഗാദികളാണ് പൊടി കണ്ണാടി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കണ്ണാടിയിലത്തെ പൊടി നമ്മൾ നന്നായി തുടച്ചെടുക്കണം അല്ലെ. അവർക്ക് 2 സ്റ്റെപ്പാണ്. അതായത് ആദ്യം അവരുടെ ജന്മത്തിൽ നിന്ന് എന്തായിട്ട് മാറണം? മനുഷ്യജന്മത്തിലേക്ക് വരണം. മനുഷ്യജന്മത്തിൽ നിന്നാണ് എവിടേക്ക് എത്താൻ പറ്റുള്ളൂ? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? മരങ്ങള്. ഗർഭാശയം ഭ്രൂണം എന്ന് പറയുന്നത് കുറച്ചും കൂടി സങ്കടകരമായ അവസ്ഥയാണ്, അനങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് അല്ലെ. എന്താണ് ഗർഭാശയത്തിന്റെ ഉള്ളിലെ ഭ്രൂണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സ്ഥലത്തല്ലേ ഉള്ളത്, അത് ഇരുട്ടാണ്, അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. അപ്പൊ ആ ഒരു ഇത് സൂചിപ്പിക്കുന്നത് മരങ്ങളെയാണ്. അപ്പൊ മരങ്ങൾക്ക് എന്ത് വേണം? ആദ്യം പക്ഷിമൃഗാദികളായിട്ട് വരണം, അത് കഴിഞ്ഞ് മനുഷ്യജന്മം കിട്ടണം, അവിടെ നിന്ന് വേണം എവിടേക്ക് എത്താനായിട്ട്? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പൊ അത്രയും. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോ മനുഷ്യജന്മത്തെ എത്തി നിൽക്കുകയാണ്. ഇനി വീണ്ടും തിരിച്ച് നമ്മൾ മൃഗങ്ങളിലേക്കോ മരങ്ങളിലേക്കോ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കാലത്തെ തപസ്സിന് ശേഷം വേണം പിന്നെ നമ്മൾക്കൊരു അവസരം കിട്ടാനായിട്ട്. എവിടേക്ക് പോവാൻ? എവിടേക്ക് പോവാന്? ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട്. അപ്പൊ നമ്മൾ ഈ കിട്ടിയിരിക്കുന്ന ജന്മം ഉപയോഗിക്കണോ വേണ്ടയോ? വേണം. അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ജന്മം ഒരു മനുഷ്യജന്മെങ്കിലും കിട്ടണം അല്ലേ. വീണ്ടും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട്, കുറച്ചും കൂടി നന്നായിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾക്ക് മനുഷ്യജന്മം തന്നേക്കണമെന്നുള്ളതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു നമ്മൾക്കൊരു എന്താ പറയാ വിസ, പാസ്പോർട്ട് എന്നുള്ള മാതിരി നമുക്ക് തന്നിട്ടുള്ള ജന്മമാണ് ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. മറ്റേത് ജന്മത്തിലും അത് നമ്മൾക്ക് കിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അതിന്റെ കൂടെ നമ്മൾക്ക് ഇപ്പൊ എന്താ ലഭിച്ചത്? ഇവിടെ വന്നിട്ട് ഹരേ കൃഷ്ണ മന്ത്രം അല്ലേ നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതിന്റെ ടിക്കറ്റും കൂടി നമ്മൾക്ക് തന്നു കഴിഞ്ഞു. ഇത് ഹരേ കൃഷ്ണ മന്ത്രം. അതിന് നമ്മൾ ഉപയോഗിക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മുടെ കയ്യിലാണുള്ളത്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഗർഭാശയത്താൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായാവസ്ഥയെ കാട്ടുന്നു. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമം അത്രേ. പൊടിമൂടിയ കണ്ണാതി പക്ഷി മൃഗാദികളോടും പുകയ്ക്കുള്ളിലെത്തി മനുഷ്യരോടും ഉപമിച്ചിരിക്കുന്നു. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യ വൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണ അലേനച്ച. ഒരിക്കലും തൃപ്തിപ്പെടാനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മളെ എല്ലാം മൂടിയിരിക്കുന്നത് എന്താണ്? ഈ കാമമാണ്. അതിനെ എപ്പോഴെങ്കിലും തൃപ്തിപ്പെടുത്താൻ പറ്റും? നമ്മൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ തൃപ്തി വന്നിട്ടുണ്ടോ? ഇല്ല. ഇനിയും വേണം, ഇനിയും വേണം എന്നല്ലേ നമ്മൾക്ക് തോന്നണത്. മുമ്പ് നമ്മൾക്ക് ആദ്യം ആ 20,000 രൂപ ശമ്പളമായിരുന്നപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു? ഒരു 40,000 രൂപ ശമ്പളം കിട്ടിയാൽ ഓക്കെ ആയിരുന്നു. 40,000 രൂപ ശമ്പളം കിട്ടുമ്പോൾ എന്താ തോന്നുന്നത്? ഇനി 1 ലക്ഷമെങ്കിലും കിട്ടി കഴിഞ്ഞാലാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ ജീവിക്കാൻ പറ്റുള്ളൂ. എല്ലാത്തിനും വില കൂടിയിട്ട് വരികയല്ലേ എന്നുള്ളത്. അങ്ങനെ ഒരിക്കലും അവസാനമില്ലാത്തതാണ് ഈ ആഗ്രഹങ്ങൾ എന്ന് വിചാരിക്കുക, മനസ്സിലാക്കണം. ഇപ്പൊ നമ്മളൊരു വീട് വേണമെന്നുള്ളത് ആദ്യം ആഗ്രഹിച്ചു, പിന്നെ തോന്നും ഇത് കുറച്ചും കൂടി വലുതാവായിരുന്നു എന്ന്, പിന്നെ തോന്നും അതിന്റെ ഉള്ളില് നമ്മൾ ഇപ്പൊ ഫാനൊക്കെ ഉള്ള AC ഒക്കെ ഫിറ്റ് ചെയ്യണമെന്ന്, കുറച്ച് ഇന്റീരിയർ ഡെക്കറേഷൻ വേണം തോന്നും. അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ പോവുക. അപ്പൊ തന്റെ നിത്യശത്രുവായ കാമത്താലാണ് ഇത് ഇപ്രകാരം നടക്കുന്നത് എന്നാണ് പറയുന്നത്. കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ചാൽ തീ കെടുത്താനാവാത്തതുപോലെ ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് കാമത്തെയും നശിപ്പിക്കാൻ കഴിയില്ല. അതിന് സാച്ചുറേഷൻ എന്ന് പറയുന്നത് ഇല്ല. അങ്ങനെ കൂടി വരികയുള്ളൂ. നമ്മളെ എണ്ണയിൽ വീണ്ടും വീണ്ടും ഇതൊഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അത് തീ ആളി കത്തും അല്ലെ, കത്തുന്ന തീയില്.
ഇന്ദ്രിയാണി മനോബുദ്ധിർ അസ്യാധിഷ്ഠാനമുച്യതേ ഏതേർ വിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ലെവലിൽ പഠിച്ചതാണ് അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധിയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങള്. ഇതാണ് 5 ഇന്ദ്രിയങ്ങളാണ്. ഇത് കാണുന്ന 5 കുതിരകള്. ഈ കയർ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? കടിഞ്ഞാണെന്ന് പറയുന്നത് എന്താണ്? മറന്നുപോയോ? മനസ്സ്. ബുദ്ധി എന്ന് പറയുന്നതാണ് അവിടെ നിൽക്കുന്ന ആള്. പിന്നിൽ ഇരിക്കുന്ന ആളുമാര് കാണുന്നില്ലേ? അതാണ് ആത്മാവ്. ആ വണ്ടി എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരം. കുതിരവണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. 5 കുതിരകൾ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. അവിടെ മനസ്സ് എഴുതിയിട്ടുണ്ടല്ലോ. കടിഞ്ഞാണെന്ന് പറയുന്നത് മനസ്സാണ്. അപ്പൊ എന്താണ്? നമ്മുടെ ബുദ്ധിക്ക് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം എന്നാണ് പറയുക. പക്ഷെ ബുദ്ധി ഏതിന്റെ ലെവലിന് പോവുകയാണെങ്കിൽ, മനസ്സിന്റെ ലെവലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? ഈ പിടിച്ചിരിക്കുന്ന 5 കയറുകൾ ഒന്ന് അഴഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ കുതിരയുടെ പൊസിഷൻ മാറും അല്ലെ. ഇതിങ്ങനെ പിടിച്ചു വലിച്ചു പിടിച്ച കാരണം കൊണ്ട് ഒരേ പൊസിഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കുതിരയുടെ പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അത് വന്ന് മറ്റേ കുതിര ഇടിക്കും. അപ്പൊ എല്ലാം കൂടി നാശാവും അല്ലെ. അതാണ് പറയുന്നത്, ഒരു ഇന്ദ്രിയത്തിൽ നമ്മൾക്ക് ശ്രദ്ധ കുറവ് വന്നു കഴിഞ്ഞാൽ, ആഗ്രഹങ്ങൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം നശിച്ചു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എപ്പോഴും എന്തുണ്ടാവണം? ആ മനസ്സിന്റെ കടിഞ്ഞാണ് ആരുടെ കയ്യിലുണ്ടാവണം? ബുദ്ധിയുടെ കയ്യിലുണ്ടാവണം. അതിനനുസരിച്ച് വേണം നമ്മുടെ പ്രവൃത്തികൾ ഉണ്ടാവണമെങ്കിൽ. മനസ്സിനനുസരിച്ച് ബുദ്ധി പോകരുത്, ബുദ്ധിക്കനുസരിച്ച് മനസ്സുണ്ടാവണം എന്നുള്ളതാണ് നമ്മൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോഴാണ് നമ്മുടെ ശാശ്വതമായിട്ട് നന്നായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. ആ വണ്ടി, ശരീരമാകുന്ന വണ്ടി നോർമലായിട്ട് ആ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുള്ളൂ. എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് മനസ്സ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുന്ന മാത്രയിൽ അത് വിഷയ സുഖാനുഭൂതികളുടെ ഒക്കെ സംഭരണിയായി മാറുന്നു. പിന്നീട് ബുദ്ധിയുടെ വിഭാഗവും കാമപ്രവണതകളുടെ കൂത്തരങ്ങാകുന്നു. കാമാവിഷ്ടമായ ബുദ്ധി ആത്മാവിനെ മിഥ്യാഹംഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥത്തോട് സാത്മീഭവിപ്പിക്കാനും പ്രേരിപ്പിക്കുന്നു. അതാണ് ഇവിടെ ഈ ലാസ്റ്റത്തെ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം. എന്താണ്? നമ്മളുടെ ബുദ്ധിയിലും ഫുൾ ഇങ്ങനെ കാമമായതുകൊണ്ട്, ആഗ്രഹങ്ങളും എല്ലാത്തിനും കൊണ്ട് മുഴുകിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ എന്ത് വിചാരിക്കുന്നു? ഈ ശരീരമാണ് നമ്മൾ എന്ന് വിചാരിക്കുകയാണ്. ഭൗതിക പദാർത്ഥത്തോട് സാത്മീഭവിക്കുന്നു. ശരിക്കും നമ്മുടെ ഇതെന്ന് പറയുന്നത് 5 ഭൗതിക പദാർത്ഥങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ ശരീരം? ഭൂമി, വായു, ജലം, അഗ്നി, ആകാശം അല്ലെ. ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ 3 സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉപകരണം മാത്രമാണ് നമ്മൾ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? അതാണ് നമ്മൾ എന്ന് വിചാരിക്കുന്നു. പക്ഷെ ശരിക്കും നമ്മൾ ആരാണ്? ഭഗവാന്റെ ഗുണങ്ങളുള്ള, എല്ലാ ഭഗവാന്റെ ഗുണങ്ങളുമുള്ള ഒരു അംശമാണ് നമ്മൾ. നമ്മളെ എത്രയോ വില കുറഞ്ഞിട്ടാണ് നമ്മളെ കാണുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ ഉന്നതമായിട്ടുള്ള നമ്മളെ നമ്മൾ വില കുറച്ച് കാണുകയാണ്. എപ്പോഴും നശിച്ചു പോകുന്ന 60 കൊല്ലം കൊണ്ടോ 70 കൊല്ലം കൊണ്ട് നശിച്ചു പോകുന്ന ഒരു ശരീരം മാത്രമായിട്ട് നമ്മൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര മോശമാണ് അല്ലെ. ഹരേ കൃഷ്ണ. തസ്മാത് ത്വാമിന്ദ്രിയാണ്യാദോ നിയമ്യ പരദർശഭ പാപ്മാനം പ്രജഹീഖ്യേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് പരദർശഭ, ആദ്യമായി തന്നെ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ എന്ത് വേണം? ഈ കാമത്തിനെ നമ്മൾ നശിപ്പിക്കണം. എന്നാലാണ് നമ്മൾക്ക് ഇവിടുന്ന് രക്ഷയുള്ളൂ ഈ ലോകത്തുനിന്ന്. ആത്മാവിനെയും ആത്മാവല്ലാത്തതിനെയും വേർതിരിച്ചറിയലാണ് ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. വിജ്ഞാനമാകട്ടെ ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനവും ജീവന്റെ മൂലസ്വരൂപത്തെയും അതിനെ പരമാത്മാവുമായുള്ള ബന്ധത്തെയും കുറിച്ചുള്ള അറിവാണ്. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മള് ആത്മാവാണ്, ശരീരമല്ല എന്നുള്ളത്. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആത്മാവ് ആരാണെന്ന് മനസ്സിലാക്കുന്നത്. ആത്മാവ് ആരാണ്? ഭഗവാന്റെ അംശമാണ് അല്ലെ. ഇനി എന്താണ്? നമ്മുടെ മൂലസ്വരൂപം എന്ന് പറയുന്നതാണ് ഭഗവാന്റെ സ്വരൂപമാണ്, ഭഗവാന്റെ ഗുണങ്ങളാണ് നമുക്കുള്ളത്. പിന്നെന്താണ്? നമ്മൾ ഭഗവാന്റെ സേവനമാണ്, ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥം. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. കുറെ കാലമായി വഴി തെറ്റി എവിടേക്കൊക്കെ നമ്മൾ അലിഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഭൗതിക ലോകത്ത്. യഥാർത്ഥ വഴി നമ്മൾക്ക് അറിയണം, നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ളത് അല്ലെ. അതാണ് വിജ്ഞാനം. ഇന്ദ്രിയാണി പരാണ്യഘോർ ഇന്ദ്രിയേപ്യ പരം മനസ്സസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇതാണ് കേട്ടോ ശരിക്കും. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ ത്രൂവാണ് നമുക്ക് ആഗ്രഹങ്ങൾ വരുന്നത് അല്ലെ. ആ ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് എന്തെന്ന് പറയുന്നത്? മനസ്സ്. ആ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമ്മൾക്ക് ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹം വരില്ല അല്ലെ. അനി ബുദ്ധി മനസ്സിനെ നിയന്ത്രിച്ചാലോ മനസ്സിനും ആ ഇന്ദ്രിയങ്ങൾക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി ആത്മാവോ?
ആത്മാവ് ബുദ്ധിയേക്കാൾ മേലെയാണുള്ളത് അല്ലെ. ഈ ആത്മാവാണ് എല്ലാത്തിനെയും കൂടി ചേർത്ത് നിർത്തുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? ഏറ്റവും ഉന്നതമായിട്ടുള്ളത് ആത്മാവാണ്. അപ്പൊ ഈ ബുദ്ധിക്ക് അനുസരിച്ചാണ് നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ആത്മാവെ നമ്മൾക്ക് എങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റും? അതിന്റെ സ്വരൂപത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും എന്നതാണ് ഇവിടെ പറയുന്നത്. ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അതിന്റെ നിയന്ത്രണത്തിലുള്ള ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയെല്ലാം സ്വാഭാവികമായി ഭഗവാനിൽ തന്നെ വ്യാപരിക്കും. അതാണ് ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന രഹി ശത്രും മഹാഭാഗോ കാമരൂപം ദുരാസദം. അപ്പൊ എന്ത് ചെയ്യണം? മഹാഭാഗോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് ഞാൻ എന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെ ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. ഇതാണ് നമ്മൾ ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താ പഠിപ്പിക്കുന്നത്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഭഗവാന്റെ അംശമാണ് നമ്മളെന്ന് അറിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഈ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചാൽ ഈ ആഗ്രഹങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, കാമത്തിനെ നമുക്ക് തോൽപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ കൃഷ്ണാബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്യയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിന് വശപ്പെടാത്ത അഭൗതികമായ ഒരു അവസ്ഥയിലെത്താം. ഇതാണ് ഈ അധ്യായത്തിന്റെ ചുരുക്കം ആണ് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി വളരെ കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. വേഗം ഒരു 2-3 മിനിറ്റിൽ നമുക്ക് അവസാനിച്ചിട്ട് ഒരു 10 മിനിറ്റെങ്കിലും സത്സംഗം നടത്താം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ എടുത്തോളൂ. ഹരേ കൃഷ്ണ. ഇരുപത്തി 5-ാമത്തെയോ ഏതോ അല്ലേ വരുന്നത്? 20-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ എടുത്തിരുന്നത് അല്ലെ. എടുത്തോ? ചോദ്യങ്ങളുണ്ടോ കയ്യില്? ആരെങ്കിലും കയ്യില് ഉണ്ടെങ്കിൽ പറയൂ, അല്ലെങ്കിൽ ഞാൻ എടുക്കണം. ഹരേ കൃഷ്ണ മാതാജി. 25-ാമത്തെ ശ്ലോകമാണ് ഇനി തുടങ്ങേണ്ടത്. ശരി, പറയൂ. ചോദ്യം പറയൂ മാതാജി, ചോദ്യം പറയൂ. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം? എന്തിന്റെ കാര്യത്തിലാണ്? ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. ഭഗവാൻ എന്താണ്? ഒരു കൃഷ്ണാബോധം ഇല്ലാത്ത ആള് സ്വന്തം ഇന്ദ്രിയ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ഒരു ഭക്തനാണെങ്കിലോ ഭഗവത് പ്രീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇതാണ് എന്റെ ഉത്തരം കേട്ടോ. ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ് വ്യത്യാസം. ഒരു എന്താണ് കൃഷ്ണാബോധം ഇല്ലാത്തവൻ ഇന്ദ്രിയപൂർത്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ഒരു ഭക്തൻ ഭഗവത് പ്രീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഭഗവാനും അർജുനും ക്ഷേത്രത്തിൽ യുദ്ധം ചെയ്ത് എന്തുകൊണ്ട്? അല്ല, ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു ആരെയാണ്? ആ തത്വവിത്ത് എന്ന് പറയുന്നത് ആരാണ്? പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ പരമസത്യത്തെ അറിയുന്നവനെ തത്വവിത്ത് എന്ന് വിളിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികൾ ഏതല്ല? ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികൾ ഏതൊക്കെയാണ്? പറയൂ. ഇന്ദ്രിയ സമ്പത്തികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയുമാണ്. സമ്പത്തികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയുമാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികൾ. സമയമില്ലാതെ ഞാൻ പറഞ്ഞിട്ട് പോണേട്ടോ, അല്ലാന്നെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഉത്തരമൊക്കെ പറയേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ പറയൂ. എന്താണ് ഈ അധ്യായത്തിന്റെ രത്ന ചുരുക്കം? എന്താണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്? എന്താ? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കണം. പിന്നെന്തോ? ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്ന് അറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. കാമം എന്ന ശത്രുവിനെ കീഴടക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട്. അതിനെന്താ വേണ്ടത്? ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് നമ്മളെന്ന് മനസ്സിലാക്കണം. എന്നിട്ടോ ദൃഢനിശ്ചയത്തോടെ ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിൽ ഉറപ്പിച്ച് കാമം എന്ന ശത്രുവിനെ കീഴടക്കണം എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദ ജയ് പ്രഭുപാദ് ജയ് ഗുരു മഹാരാജ് ജയ് ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഈ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഇപ്പോ. ഓക്കെ.